മാതാജിനെ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. ആ ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ രാമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം ശ്രീവിശാഖാൻ സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഇന്ന് എത്രാമത്തെ അധ്യായമാണ് പഠിക്കുന്നത് അല്ലേ? ഇന്ന് നമ്മൾ എത്രാമത്തെ അധ്യായം? ഇന്നലെ
ഇന്നലെ 5ാമത്തെ അധ്യായം പഠിച്ചു അല്ലെ? ഇന്ന് 6ാമത്തെ അധ്യായമാണ് പഠിക്കണത്. നോക്കാം. ഹരേ കൃഷ്ണ. ആറാമത്തെ അധ്യായമാണ് ധ്യാനയോഗം. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ധ്യാനയോഗം അല്ലെ? ധ്യാനം എന്താണ് നമ്മൾ ഈ അധ്യായത്തിലൂടെ പഠിക്കണം. നോക്കാം. അതായത് ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ നടത്തുന്ന ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പം നമ്മൾ കുറെ യോഗങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ? ഏതൊക്കെ യോഗങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു? ഇപ്പം ഏതൊക്കെ യോഗങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്? ഒന്ന് പറയൂ. കർമ്മയോഗം പഠിച്ചില്ലേ? കർമ്മയോഗത്തെ കുറിച്ച് പഠിച്ചില്ലേ? ഹരേ കൃഷ്ണ. പിന്നെ ഏതാണ്? കർമ്മയോഗം, ധ്യാനയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം, അങ്ങനെയൊക്കെ പല തരത്തിലുള്ള യോഗങ്ങളുണ്ട്. ആ യോഗങ്ങളെ കുറിച്ചാണ് നമ്മൾ. യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നലെ നമ്മൾ പറഞ്ഞു. എന്താണ് യോഗ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം? എന്താണ് യോഗ എന്ന് പറഞ്ഞാല്? കണക്ടിങ് ടു ഗോഡ്. എന്താണ്? കണക്ടിങ് ടു ഗോഡ്, ഈശ്വരനുമായി ബന്ധിപ്പിക്കുന്നത്. അതാണ് എന്ത്? യോഗ. അതായത് ഈ ധ്യാനയോഗം, ഭക്തിയോഗം, കർമ്മയോഗം, അഷ്ടാംഗയോഗം ഒക്കെ എന്തുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്? ആരുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് അല്ലെ? നമ്മളെ ഭഗവാനുമായി, മനുഷ്യരെ, ആളുകളെ ഭഗവാനുമായി ബന്ധിപ്പിക്കാനുള്ള യോഗങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ധ്യാനയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, ശക്തിയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം ഒക്കെ. അപ്പം യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? പറയൂ. യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? കണക്ടിങ് ടു ഗോഡ്, ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഈശ്വരനുമായി ബന്ധിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഇത് കണ്ടോ നിങ്ങൾ? ഈ ചിത്രം കണ്ടോ? ഇത് പറഞ്ഞാൽ അഷ്ടാംഗ യോഗമാണ്. അഷ്ടാംഗ യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് അദ്ദേഹം കണ്ണുകൾ പകുതി അടയ്ക്കും. ഈ അഷ്ടാംഗ യോഗത്തിൽ ഇരിക്കുന്ന വ്യക്തി കണ്ണുകൾ പകുതി അടയ്ക്കും. അതിനെ കണ്ണുകൾ പകുതി അടയ്ക്കുന്നത്, കണ്ണ് മുഴുവൻ തുറന്നു വെച്ചാൽ എന്താ പ്രശ്നം? നമ്മുടെ മുന്നിൽ കാണുന്ന ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കാണും. പല കാഴ്ചകളും നമ്മളെ കണ്ണിലേക്ക് ഇങ്ങനെ വരുന്നോണ്ടിരിക്കും. അപ്പൊ കണ്ണ് മുഴുവൻ അടച്ചാൽ എന്താ സംഭവിക്കുക? കണ്ണ് മുഴുവൻ അടയ്ക്കുമ്പോ എന്താണ്? നമ്മൾ ചിലപ്പം എന്തായി പോവും? ഉറങ്ങിപ്പോവും അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് കണ്ണ് പകുതി അടയ്ക്കുന്നത്. ഉറങ്ങും ചെയ്യാൻ പാടില്ല, മറ്റു വിഷയങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകാനും പാടില്ല. അതുകൊണ്ട് പകുതി അടയ്ക്കും കണ്ണ്. എന്നിട്ട് എന്താ ചെയ്യാ? ദൃഷ്ടി അല്ലെ? കണ്ണിന്റെ ദൃഷ്ടി ഇല്ലേ? കണ്ണിലെ കറുത്ത ദൃഷ്ടി, അതെന്ത് ചെയ്യും? ഇങ്ങനെ ശ്രദ്ധിച്ച് മൂക്കിന്റെ അറ്റത്തേക്ക് കൊണ്ടുവരും. മൂക്കിന്റെ ഈ ഇതില്, മൂക്കിന്റെ അറ്റം താഴെയല്ല, മുകളിൽ അല്ലെ? ആ ദ്വാരത്തിലേക്ക് അല്ലെ? എന്താണ്? മൂക്കിന്റെ അറ്റത്തേക്ക് കൊണ്ടുവന്ന് ശ്വാസം നിയന്ത്രിക്കും. കേട്ടോ? ഇതൊരു നേർരേഖയില് തല അല്ലെ, ഹൃദയം ഒക്കെ എന്താണ്, ഒരു മൂലാധാരം ഒക്കെ എന്ത് ചെയ്യണം? ഒരേ നേർരേഖയിൽ വരത്തക്ക വിധം പത്മാസനത്തിലിരിക്കുക. കേട്ടോ? പത്മാസനത്തിലിരുന്നിട്ട് കൈകളൊക്കെ എന്ത് ചെയ്യാം? അങ്ങനെ അല്ലെ, ചിന്മുദ്രയിൽ വെക്കാം. ചിന്മുദ്ര എന്ന് പറഞ്ഞാല് പെരുവിരലും ചൂണ്ടുവിരലും എന്ത് ചെയ്യും? ഇങ്ങനെ മടക്കി ഇങ്ങനെ കൊണ്ടുവരും അല്ലെ? മറ്റു 3 വിരലുകൾ നീട്ടി വെക്കും. ആ ചിന്മുദ്രയിൽ ഇരുന്നിട്ടാണ് എന്ത് ചെയ്യുക? ധ്യാനം പരിശീലിക്കും. അപ്പൊ ഇതാണെന്ത്? അഷ്ടാംഗ യോഗം. അപ്പൊ ഈ യോഗങ്ങളുടെ ഒക്കെ ലക്ഷ്യം എന്താണ്? എന്താണ് യോഗ? എന്താ യോഗ? നോക്കൂ, ദൈവവുമായി ബന്ധിപ്പിക്കുന്നത്. അതാണ് യോഗ അല്ലെ? ഇതാണ് കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം. ഇവയൊക്കെ എന്ത് ചെയ്യുന്നതാണ്? നമ്മളെ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഓരോ യോഗകളാണ്. ഈ യോഗ നോക്കൂ നിങ്ങള്, ഇത് എളുപ്പമാണോ ചെയ്യാൻ? അല്ല.
എന്താണ് അയാൾ തല അല്ലെ, തലയൊക്കെ മണ്ണിൽ വെച്ച് കഴുത്ത് അല്ലെ, നെഞ്ച് വരെ മണ്ണിലാണ്. നെഞ്ചില്ല, കഴുത്ത് മുഴുവൻ അല്ലെ, ഷോൾഡർ മുഴുവൻ മണ്ണിലാണ്. ബാക്കി ഭാഗമൊക്കെ പുറത്തുള്ളൂ. എന്നിട്ട് എന്താണ്, തല തിരിഞ്ഞാണ് നിൽക്കുന്നത്. നല്ല പ്രയാസമായിരിക്കും അല്ലെ, എളുപ്പമൊന്നുമല്ല. പിന്നെ നോക്കൂ, ഇവിടെ പലതരത്തിലുള്ള യോഗകൾ. ഇതൊരു യോഗയാണ്. ഇതൊക്കെ ഇതാണ് എന്താ പറയാ, വ്യായാമം അല്ലെ, യോഗ എന്ന് പറയാം. എന്താണ് ഇത്, എന്തിനാ ചെയ്യുന്നത്? യോഗയാണോ? യോഗയല്ല, പക്ഷെ എന്താണ്, യോഗ തന്നെയാണല്ലേ. നോക്കൂ, ഇതെന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? ശരീരം പറഞ്ഞോളൂ, ശരിയാണ്. ശരീരം എന്താവാൻ? ശരീരത്തെ കൂടുതൽ എന്താക്കാനാണ്? ശക്തിപ്പെടുത്താനും ശരീരത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെ അല്ലെ. അപ്പൊ ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഈ യോഗയുടെ ഒക്കെ ലക്ഷ്യം. ഇനി ഇതൊക്കെ ഓരോ യോഗകളാണ്. ഗോട്ട് യോഗ എന്ന് പറയും. അതായത് ഇങ്ങനെ കുനിഞ്ഞു നിന്നിട്ട് എന്ത് ചെയ്യാ, ആടിനെ കൊണ്ട് മുതുക് ചവിട്ടിപ്പിക്കുക. ആടിനെ കൊണ്ട് മുതുക് ചവിട്ടിപ്പിക്കുക, അതാണ് ഗോട്ട് യോഗ. പിന്നെ ഇവിടെ നോക്കൂ നിങ്ങൾ, പലതരത്തിലുള്ള യോഗകളാണ്. ഇതൊക്കെ ഓഫീസിലൊക്കെ കുറെ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കുള്ള യോഗകളാണ് അല്ലെ. ഇവിടെ കയ്യും കാലൊക്കെ ഇതാവാനും അല്ലെ, ശരിക്കൊരു ഉഷാറ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ പലതരത്തിലുള്ള യോഗകളുണ്ട്. ഗർഭിണികൾ ചെയ്യുന്ന യോഗകളുണ്ട്, അല്ലാതെയുള്ള യോഗകളുണ്ട്. ഈ യോഗകളുടെ ഒക്കെ ലക്ഷ്യം എന്താണ്? ഈ യോഗകളൊക്കെ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? ജിമ്മിലൊക്കെ ആൾക്കാർ പോണില്ലേ? എന്തിനു വേണ്ടിയാ ജിമ്മിലൊക്കെ ആൾക്കാർ പോണത്? ശക്തി കിട്ടാൻ, സൗന്ദര്യം കിട്ടാൻ, ആരോഗ്യം വർദ്ധിപ്പിക്കാനൊക്കെ അല്ലെ. ആരോഗ്യം വർദ്ധിപ്പിക്കാനും ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് പോണത്. പക്ഷെ ഈ യോഗകളൊന്നും അതിനു വേണ്ടിയല്ല. ശരിക്കും യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ കണക്റ്റിംഗ് ടു ഗോഡാണ് അല്ലെ, ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത്. അപ്പൊ ഇപ്പൊ കലിയുഗ ആയതുകൊണ്ട് ആ യോഗ മറ്റു പല രീതികൾക്കും ഉപയോഗിക്കുകയാണ്. അതായത് ഇങ്ങനെ യോഗ ചെയ്താൽ ആരോഗ്യം വർദ്ധിപ്പിക്കും, ശരീരത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കും, ശക്തി വർദ്ധിക്കും അല്ലെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാണ്. അപ്പൊ എന്താണ് അഷ്ടാംഗ യോഗ? അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. എന്താണ്? കണ്ണ് പകുതി അടയ്ക്കുക അല്ലെ, ഒരേ നേർരേഖയിൽ വരണം. ഈ എന്താണ്, കണ്ണ്, തല, നെഞ്ച്, ഉദരം അല്ലെ, മൂലാധാരം, അതൊക്കെ എന്ത് വരണം? ഒരേ നേർരേഖയിൽ വരുത്തിക്കൊണ്ട് എന്ത് ചെയ്യാ, കണ്ണുകൾ പകുതി അടയ്ക്കുക. എന്നിട്ടാണ് എന്ത് ചെയ്യാ അല്ലെ, ദൃഷ്ടികള് കണ്ണിന്റെ അറ്റത്തേക്ക് കൊണ്ടുവരിക. ആ മൂക്ക് തുടങ്ങുന്ന ഭാഗത്തേക്ക് കണ്ണ് കൊണ്ടുവരിക. എന്നിട്ട് എന്ത് ചെയ്യാ അല്ലെ, ശ്വാസം നിയന്ത്രിക്കാം. ശ്വാസം നിയന്ത്രിച്ചിട്ടൊക്കെ ചെയ്യുന്നതാണിത് അഷ്ടാംഗ യോഗ. അഷ്ടാംഗ യോഗ നോക്കൂ. ഈ യോഗ സമ്പ്രദായം പരീക്ഷിച്ചു നോക്കാൻ നിങ്ങൾ തയ്യാറാണോ? അല്ലെ, ഇങ്ങനെയൊക്കെയുള്ള യോഗ നിങ്ങൾ ചെയ്യാൻ തയ്യാറാണോ ചോദിക്കുന്നത്. ഇപ്പൊ കുറെ യോഗകൾ കാണിച്ചില്ലേ, അതില് അഷ്ടാംഗ യോഗ, മറ്റു യോഗ, അങ്ങനെയുള്ള യോഗകളൊക്കെ നിങ്ങൾ ചെയ്യാൻ തയ്യാറാണോ എന്നാണ് ചോദിക്കുന്നത്. തയ്യാറാവോ? ഇല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലെ. അപ്പൊ എന്താണ് ഇത് നോക്കൂ, ഇത് ഈ അർജുനനെ ദ്രോണര് പരിശീലിപ്പിക്കുകയാണ്. അർജുനനെ മാത്രല്ല, കൗരവരെയും പാണ്ഡവരെയും മുഴുവൻ ആയുധാഭ്യാസം നടത്തിയതാരാണ്? ഏതാചാര്യരാണ്? ദ്രോണാചാര്യരാണ് അല്ലെ. ആ ദ്രോണാചാര്യര് അർജുനന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത്, അപ്പം മരത്തിന്റെ ധാരാളം ഇലകളുണ്ട്. ആ ഇലേന്റെ ഇടയിൽ ഒരു കിളി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മറ്റുള്ളവരൊക്കെ വിളിച്ചിട്ട് ദ്രോണര് ചോദിക്കുകയാണ്, ആ മരത്തിൽ നോക്കിയിട്ട് നിങ്ങൾ എന്താ കാണുന്നത്? ചിലര് കിളീനെ കാണുന്നു, ചിലര് ഇല മാത്രം കാണുന്നു, ചിലര് അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാണ്. പക്ഷീനെ കാണുന്നുണ്ട്, പക്ഷീന്റെ കാല് കാണുന്നുണ്ട്, ചിലര് പക്ഷീന്റെ തൂവല് മാത്രം കാണുന്നുണ്ട്. അങ്ങനെ അവസാനം അർജുനനെ വിളിച്ചിട്ട് ദ്രോണര് ചോദിക്കുകയാണ്, നീ എന്താ കാണുന്നത്? അർജുനൻ എന്ത് മാത്രമേ കാണുന്നുള്ളൂ? ആ പക്ഷിയുടെ കണ്ണ് മാത്രം കാണുന്നു. അപ്പോഴാണ് ദ്രോണർ എന്ത് പറയുന്നത്? ആ പക്ഷിയുടെ കണ്ണിലേക്ക് അമ്പെയ്ത് ആ പക്ഷിയെ വീഴ്ത്താൻ പറഞ്ഞു. അതുപോലെ തന്നെ പിന്നീട് ഈ പാഞ്ചാലി സ്വയംവരത്തില് അർജുനന് അങ്ങനെ ഒരു പരീക്ഷണം നേരിടേണ്ടി വന്നു. അതായത് മുകളിൽ എന്ത് വെച്ചിട്ടുണ്ട്? ഒരു പക്ഷിയെ വെച്ചിട്ടുണ്ട്. ആ താഴത്ത് അതിന്റെ നിഴല് നോക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ? മുകളിലേക്ക് അമ്പെയ്യാൻ. ആ പക്ഷിയുടെ കണ്ണില് അമ്പെയ്ത് വീഴ്ത്തണം. അപ്പൊ താഴത്ത് ഒരു പാത്രത്തില് ഒരു വലിയ ഇതില് എന്ത് വെച്ചിട്ടുണ്ട്?
വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഈ വെള്ളത്തിലുള്ള നിഴല് നോക്കിയിട്ട് വേണം എവിടേക്ക് അമ്പ ചെയ്യാൻ, മുകളിലിരിക്കുന്ന പക്ഷിയെ അമ്പ ചെയ്ത് വീഴ്ത്താൻ. മനസ്സിലായോ? അപ്പം ആ പരീക്ഷണത്തില് പല ആളുകളും പരാജയപ്പെട്ടു. ആ പാഞ്ചാലി സ്വയംവരത്തിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള മത്സരമായിരുന്നു അത്. ആ മത്സരത്തില് മിക്കവാറും ആളുകൾ പരാജയപ്പെട്ടു. അവസാനം ആ കാലത്ത് എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ അർജുനനും പാണ്ഡവരൊക്കെ എന്ത് ചെയ്യാണ്, ഈ വേഷം മാറി ബ്രാഹ്മണരായിട്ട് നടക്കുന്ന കാലാണ്. അവര് വനവാസം ചെയ്യുന്ന കാലത്താണ് എന്ത് ചെയ്തത്, വനവാസമല്ല, അർജുനൻ ബ്രാഹ്മണനായിട്ട് ബ്രാഹ്മണനായിട്ട് എന്ത് ചെയ്തു, ഈ ബ്രാഹ്മണ വേഷം കെട്ടിയിട്ട് എന്ത് ചെയ്തു, പാഞ്ചാലി സ്വയംവരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്തത്, അർജുനനോട് കൃഷ്ണൻ പറയാനെന്ത്, ഈ മത്സരത്തിൽ ഒന്ന് പങ്കെടുത്ത് നോക്കാൻ വേണ്ടി. അങ്ങനെ അർജുനൻ എന്ത് ചെയ്തു, ഈ മത്സരത്തിൽ പങ്കെടുത്തു. അപ്പൊ കർണൻ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരുന്നു. കർണൻ പങ്കെടുക്കാൻ വേണ്ടി വന്നപ്പോ പാഞ്ചാലി ദേവി എന്ത് പറഞ്ഞു, സൂതപുത്രന്മാര് മത്സരത്തിൽ പങ്കെടുക്കണ്ടെന്നു അല്ലെ, ക്ഷത്രിയന്മാര് മാത്രം പങ്കെടുത്താൽ മതി, സൂതപുത്രന്മാരൊന്നും ഇതിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ കർണൻ അതൊരു നാണക്കേടായിട്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ ഈ മത്സരത്തിൽ ആരാ വിജയിക്കുന്നത്, അർജുനൻ വിജയിക്കുന്നു. അങ്ങനെ പാഞ്ചാലിയെ വിവാഹം ചെയ്യുന്നു. മനസ്സിലായോ? അപ്പം ഇവിടെ എന്താ പറഞ്ഞത്, അപ്പൊ ഇങ്ങനെയൊക്കെ അമ്പ ചെയ്യണമെങ്കിൽ എന്ത് വേണം, അത്രയും ശ്രദ്ധ വേണം അല്ലെ. അത്രയും ശ്രദ്ധ, എന്താ പറയാ, ഏകാഗ്രത. നമ്മളെ മനസ്സിന് എത്രമാത്രം ഏകാഗ്രത ഉണ്ടോ അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുക അല്ലെ. അപ്പൊ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്തൊക്കെ ശ്രദ്ധിച്ചിരിക്കാൻ പറയും. ശ്രദ്ധിച്ചിരിക്കുമ്പോഴേ നമുക്ക് എന്ത് മനസ്സിലാവുള്ളൂ, അധ്യാപകർ പറയുന്നത് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ അല്ലെ. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല. അതാണ് പറയുന്നത്. അപ്പം ഏത് കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താ ആവശ്യമാണ്, അത് മനസ്സിലാക്കണമെങ്കിൽ ശ്രദ്ധ ആവശ്യമാണ്. ഇവിടെ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. എന്താ പറയുന്നത്, ചഞ്ചലം ഹി മനഃകൃഷ്ണ, ചഞ്ചലം ഹി മനഃകൃഷ്ണ. അപ്പൊ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. അതാണ് പറഞ്ഞത്. അതായത് ഇതിൽ പറയുന്നത് എന്താണ്, 34 ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. അപ്പൊ നമ്മൾ പഠിച്ചു അർജുനന്റെ അവസ്ഥയൊക്കെ നമുക്കറിയാം. അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറയുന്ന അർജുനൻ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, ഓർമ്മ ഉണ്ടോ? 5 കാര്യങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയായിരുന്നു? ഒന്നാമത്തേതാണ് അർജുനന്റെ ഹൃദയം എങ്ങനെയുള്ളതായിരുന്നു, മൃദുല ഹൃദയത്വം. പിന്നെ സെക്കൻഡ്, അടുത്ത എന്താണ്, വേഗം പറയൂ. കുടുംബ പാരമ്പര്യം. പിന്നെ പാപം. പിന്നെ എന്താ അവസ്ഥയിലാണ് അർജുനൻ, തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. പിന്നെന്താണ്, ഭൗതിക സുഖാനുഭവങ്ങൾ അല്ലെ. ഇവരെയൊക്കെ കൊന്നിട്ട് എനിക്ക് കുറെ സൗകര്യം ഉണ്ടായിട്ട് എന്താ കാര്യം, ആരും കാണാനില്ല, ആരും അറിയാനുമില്ല, പിന്നെ കുറെ സൗകര്യം ഉണ്ടായിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കാണ് അർജുനൻ. അപ്പം കുടുംബ പാരമ്പര്യം, മൃദുല ഹൃദയത്വം, പാപം, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ, ഭൗതിക സുഖാനുഭവങ്ങൾ. ഈ 5 കാര്യങ്ങളാണ് അർജുനൻ എന്ത് ചെയ്യുന്നത്, യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറയുന്നത് അല്ലെ. അപ്പൊ ഇന്നലെ നമ്മൾ ശ്ലോകത്തിൽ പഠിച്ചു അല്ലെ, എല്ലാറ്റിന്റെ നിയന്താവ് അല്ലെ, ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ശാന്തി മന്ത്രം, ഭഗവത്ഗീതയിലുള്ള ശാന്തി മന്ത്രമാണ് ഇത് അല്ലെ, 5-ാം അധ്യായത്തില് 29-ാമത്തെ ശ്ലോകം. ഓർത്തു വെക്കണം കേട്ടോ, അത് പഠിക്കാനുള്ള ശ്ലോകമാണ്. 5-ാം അധ്യായത്തിലെ 29-ാമത്തെ ശ്ലോകം എന്താണ്, കാണാതെ പഠിക്കാനുള്ള ശ്ലോകമാണ്. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മുച്ചതി. അതിലെന്താ പറയുന്നത്, എന്താ ശാന്തി മന്ത്രം എന്ന് പറയാനുള്ള കാരണം, ഈ ശ്രീകൃഷ്ണനാണ് പരമമായ ആസ്വാദകൻ. എല്ലാറ്റിന്റെയും, ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാറ്റിന്റെയും പരമമായ ആസ്വാദകൻ ആരാണ്,
ആരാണ്? പരമമായ ആസ്വാദകൻ അല്ലെ, എല്ലാം ആസ്വദിക്കുന്നത് ആരാണ്? അല്ലെ, എല്ലാത്തിന്റെയും ആസ്വാദകൻ ആരാണ്? ഭഗവാനാണ്, കൃഷ്ണൻ. പിന്നെ ഈ സർവ്വലോകങ്ങളുടെയും അധിപൻ, അങ്ങനെ പറഞ്ഞതാ, സർവ്വലോകങ്ങളെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്, കൃഷ്ണനാണ് അല്ലെ. പിന്നെ ശ്രീകൃഷ്ണനാണ് എല്ലാവരുടെയും ബെസ്റ്റ് ഫ്രണ്ട് അല്ലെ, ഒരേ ഒരു സുഹൃത്ത്. അതായത് നമ്മള് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച 84 ലക്ഷം ജീവജാലങ്ങൾ ഉണ്ട് ഭൂമിയിൽ അല്ലെ. 84 ലക്ഷം തരത്തിലുള്ള ജീവജാലങ്ങളാണ് ഭൂമിയിലുള്ളത്. അതില് 4 ലക്ഷമാണ് മനുഷ്യ വിഭാഗം ഉള്ളത്, മനസ്സിലായോ? ബാക്കിയൊക്കെ മറ്റു ജീവജാലങ്ങളാണ്. അപ്പൊ അതിലൊക്കെ ഏത് ജീവിയായി ജന്മമെടുത്താലും അവരുടെയൊക്കെ ഹൃദയത്തില് ജീവാത്മാവുണ്ട്. അതിനോടൊപ്പം ആരുണ്ട്? അതിന്റെ അടുത്ത് തന്നെ ആരുണ്ട്? എന്തായിട്ട്? ആരായിട്ടുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട് അല്ലെ. അപ്പൊ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ അച്ഛനോ അമ്മയോ ചേച്ചിയോ ഏട്ടനോ മാമനോ ഒക്കെ എന്താണ്? ഭൗതിക ലോകത്തിലുള്ള ബന്ധുക്കളാണ് അല്ലെ. അപ്പൊ ഈ അച്ഛൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ജന്മം കിട്ടിയിട്ടുള്ള അച്ഛനാണ്. അച്ഛനും അമ്മേനെയൊക്കെ നമുക്ക് സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്. ഇപ്പൊ നമ്മളെ വിചാരം എന്താണ്? അവരെ മാത്രമാണ് നമുക്ക് ഇഷ്ടം, അല്ലെ അവര് മാത്രമാണ് നമ്മളെ, അങ്ങനെയൊക്കെ നമ്മൾ അവരെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്താണ്? ഭൗതിക ലോകത്തിലുള്ള ആൾക്കാരാണ്, ഭൗതിക ലോകത്തിലുള്ള ബന്ധാണ്. ഭഗവാനുമായിട്ട് എന്താണ്? ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ഏതൊക്കെ ജന്മം എടുത്തോ, പുഴായോ പാറ്റയായിട്ടോ അല്ലെ, ജന്തുക്കളായിട്ടോ പുലിയായിട്ടോ കടുവയായിട്ടോ കുരങ്ങനായിട്ടോ ഏത് ജന്മം എടുത്താലും ശരി, അതിനൊക്കെ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ആരുണ്ട്? ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും ഒരേ ഒരു സുഹൃത്ത്. ഇനിയിപ്പോ നമ്മൾ ഏത് ജന്മം എടുക്കുകയാണെങ്കിൽ നമ്മളുടെ സുഹൃത്തായിട്ട് ആരാ വരിക? ഭഗവാനാ വരാ അല്ലെ. അപ്പൊ നമ്മളോട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് ആർക്കാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ എല്ലാവരുടെയും ഒരേ ഒരു സുഹൃത്ത് ആരാണ്? ഭഗവാൻ. അപ്പൊ അതാണ് നമ്മൾ ഇന്നലെ ആ ശ്ലോകത്തിൽ പഠിച്ചത്. അപ്പൊ ആ സത്യം മനസ്സിലാക്കിയ പിന്നെ നമ്മൾ ആരോടെങ്കിലും ദേഷ്യം പിടിക്കുകയോ നമ്മൾ ആരോടെങ്കിലും വാശി പിടിക്കുകയോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മളെ ഒരേ ഒരു സുഹൃത്ത് ആരാണ്? ഇപ്പൊ സ്കൂളൊക്കെ പോയാൽ നമുക്ക് സുഹൃത്തുക്കളുണ്ട് അല്ലെ. നമ്മുടെ അടുത്ത വീട്ടിലൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. അതൊക്കെ എവിടെയുള്ള സുഹൃത്തുക്കളാണ്? ഈ ജന്മം അല്ലെ, ഈ ഭൗതിക ലോകത്തിലുള്ള സുഹൃത്തുക്കളാണ്, താൽക്കാലികമായി. അപ്പൊ നമ്മൾ പഠിച്ചു, നമ്മളെ ജീവാത്മാവ് എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും വയ്യാണ്ടായാൽ, ഇല്ല ശരീരത്തിന്റെ ശേഷിയൊക്കെ കുറഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകും. ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യും? വേറെ ശരീരത്തിലേക്ക് പോകും അല്ലെ. അപ്പം എന്തായി? അപ്പൊ ഇവരൊക്കെ നമ്മളെ ബന്ധുക്കളാവോ? പിന്നെ പറയാൻ അല്ലെ, ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല, അത് നമുക്ക് അറിയില്ല. എന്തായാലും എന്താണ്, ഈ ഭൗതിക ലോകത്തിലുള്ള ബന്ധങ്ങളല്ല പിന്നെ ഉള്ളത്, മനസ്സിലായി? അപ്പൊ എപ്പോഴും നമ്മുടെ സുഹൃത്തായിട്ട് നമ്മളെ കൂടെ ഉള്ളത് ആര് മാത്രമാണ്? ഭഗവാൻ മാത്രമാണ്. അപ്പൊ നമ്മള് ആ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താണ്? നമ്മളെ ഒരേ ഒരു സുഹൃത്ത് ഭഗവാനാണ് എന്നതാണ് സത്യം അല്ലെ. ആ സത്യമാണെന്ത്? ഭഗവത്ഗീതയിലെ ശാന്തി മന്ത്രം അല്ലെ. ആ സത്യം നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ മനസ്സിന് എന്തുണ്ടാവും? സമാധാനവും ശാന്തി അല്ലെ, സ്വസ്ഥത ഉണ്ടാവും. പിന്നെ നമ്മൾ ഒന്നിനെ പറ്റിയും ബേജാറാവേണ്ട ആവശ്യമില്ല. നമ്മളെ കൂടെ എപ്പോഴും ആരുണ്ട്? ഭഗവാൻ അല്ലേ. നമുക്ക് സുഖമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, ദുഃഖമായിക്കോട്ടെ, അപ്പോഴൊക്കെ നമ്മളെ കൂടെ ആരാ ഉള്ളത്? ഭഗവാൻ അല്ലെ. നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിക്കാം, ചിലപ്പോൾ ലാഭങ്ങൾ ഉണ്ടാവാം, ചിലപ്പം മനസ്സിന് വളരെയധികം വിഷമം ഉണ്ടാവും, ചിലപ്പോൾ നല്ല സന്തോഷം ഉണ്ടാവും. അപ്പോഴൊക്കെ നമ്മോടൊപ്പം ഇരിക്കുന്നത് ആര് മാത്രമാണ്? ഭഗവാൻ മാത്രമാണ്. അപ്പൊ എല്ലാവരുടെയും ഒരേ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ അതാണ് എന്ത്? ശാന്തി മന്ത്രം. ഇത് പഠിക്കണം കേട്ടോ, കാണാതെ പഠിക്കണം. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മർച്ചതി. മനസ്സിലായോ? അപ്പൊ അത് നോക്കാം. തുടർന്ന് നമ്മൾ പഠിച്ച ശ്ലോകാണ് ഇത്. ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. ഇത് നമ്മൾ കാണാതെ പഠിക്കേണ്ട ശ്ലോകമാണ്. 6ാമത്തെ അധ്യായത്തിലെ കാണാതെ പഠിക്കേണ്ട ശ്ലോകമാണിത്. അപ്പൊ ചഞ്ചലം ഹി മനഃകൃഷ്ണ എന്താ പറഞ്ഞത്? ചഞ്ചലം. എന്താ ചഞ്ചലം എന്ന് പറഞ്ഞാല്? ചലിക്കുക എന്ന് പറഞ്ഞാ പ്രവർത്തിക്കുക അല്ലെ, അനങ്ങുക എന്നൊക്കെ പറയും അല്ലെ. ചലിക്കുക.
അനങ്ങിക്കൊണ്ടിരിക്കുക, എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുക. ചഞ്ചലം ഹി മനഃകൃഷ്ണ, മനസ്സ് എപ്പോഴും എന്താണ്? ചഞ്ചലമാണ്. മനസ്സിന് എന്തിനോടാ പറയാറുള്ളത്? കവികളൊക്കെ എന്താ പറയാറുള്ളത്? മനസ്സ് കുരങ്ങനെ പോലെയാന്ന് പറയാം. കുരങ്ങൻ എപ്പോഴും എന്ത് ചെയ്യും? എപ്പോഴും കുരങ്ങൻ എന്താ ചെയ്യാ? അങ്ങനെ ചാടിപ്പോയിക്കൊണ്ടിരിക്കും അല്ലെ? ഒരു മരത്തിന് അടുത്ത മരത്തിലേക്ക് ചാടുക, അടുത്ത മരത്തിന് അടുത്ത ഇതിലേക്ക് ചാടുക, അടുത്ത കമ്പിലേക്ക് ചാടുക, അങ്ങനെ ചാടിക്കൊണ്ടിരിക്കും എപ്പോഴും കുരങ്ങൻ. മനസ്സിലായോ? അതുപോലെയാണ് ചഞ്ചലം ഹി മനഃകൃഷ്ണ. എന്താണ്? അപ്പൊ അതുപോലെയാണ് മനസ്സ്. മനസ്സെപ്പോഴും ആരെ പോലെയാണെന്ന് അറിയാം? മനസ്സെപ്പോഴും കുരങ്ങനെ പോലെയാന്ന് പറയാം. അതായത് ഒരു കാര്യം പറഞ്ഞ് അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കാര്യത്തിലേക്ക് പോയി, അത് കഴിഞ്ഞാൽ അടുത്ത കാര്യം ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ മനസ്സ്. ഇപ്പൊ നമ്മള് ഇവിടെ നമ്മൾ ഭഗവത്ഗീത പഠിക്കുകയാണെങ്കിൽ നമ്മളെ മനസ്സ് വേറെ എവിടെയെങ്കിലും ഒക്കെ ഇടയ്ക്ക് പോകും ഇല്ലേ? വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിക്കാറില്ലേ? അല്ല ഇവിടെ തന്നെയാണോ ശ്രദ്ധിച്ചിരിക്കുന്നത്? ആണോ? ചിലപ്പോ എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടാ എന്താ അവിടെ ശ്രദ്ധിക്കും. അല്ലെ ചിലപ്പോ നല്ലൊരു പാട്ട് കേൾക്കാണെ ആ പാട്ടിലേക്ക് ചിലപ്പോ നമ്മളെ ശ്രദ്ധ പോവും. അല്ലെ ചിലപ്പോ അല്ലെ വീട്ടിൽ നിന്ന് അനിയനോ അമ്മയോ അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിയല്ലേ, എന്തെങ്കിലും ഒരു പാത്രം വീഴുന്നൊക്കെ ശബ്ദം കേട്ടാൽ നമ്മളെ ശ്രദ്ധ അങ്ങോട്ട് പോവില്ലേ? പോവും അല്ലെ? അതാണ്. അപ്പൊ അത് മനസ്സെന്താണ്? ചഞ്ചലമാണ്. മനസ്സിപ്പോ നമ്മള് എന്തായാലും വേണ്ടില്ല ഭഗവത്ഗീത ശരിക്കും ശ്രദ്ധിച്ചിരിക്കണം. ഞാൻ എവിടെയും ശ്രദ്ധിക്കാതെ ഭഗവത്ഗീതയിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞാലും എന്താണ്? നമ്മുടെ ശ്രദ്ധ മാറിപ്പോവും, മനസ്സ് മാറിപ്പോവും. എന്നാലും എന്ത് ചെയ്യണം? നമ്മൾ ശ്രദ്ധിച്ചും കെട്ടനെ കൊണ്ടുവരണം അല്ലെ? ഞാൻ ഭഗവത്ഗീത പഠിക്കാനത് പ്രധാനപ്പെട്ട ശ്ലോകമാണ്, വളരെ നല്ല അധ്യായമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് തന്നെ കൊണ്ടുവരണം. അപ്പൊ എന്താ പറഞ്ഞത്? ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ബലവദൃഢം. എന്താണ്? മനസ്സെപ്പോഴും ചഞ്ചലമാണ്. അതിന് എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? അതിനെ പ്രമാധി ബലവദൃഢം. അല്ലെ? പ്രക്ഷുബ്ധവും ബലവത്തുമാണ് അല്ലെ? പ്രക്ഷുബ്ധാണ് അല്ലെ? എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കും അല്ലെ? എപ്പോഴും എന്താണ്? ഇത് ചെയ്യണോ, അത് ചെയ്യണോ, അല്ലെ മറ്റത് ചെയ്യണോ, അങ്ങനെ പറയണോ എന്ന് പറഞ്ഞിട്ട് മനസ്സെപ്പോഴും ഇങ്ങനെ ഒരു അസ്വസ്ഥമായി കൊണ്ടിരിക്കും കേട്ടോ. പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. വഴങ്ങില്ല അല്ലെ? നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ മനസ്സ് എന്ത് ചെയ്യും? അത് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തും അല്ലെ? പിന്നെ അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതാര് പറയുന്നതാണ്? ആരാ പറയുന്നത്? ഭഗവാനല്ല. ഭഗവാനോട് ആര് പറയാണ്? ആരാ പറയുന്നത്? ഇതാര് തമ്മിലുള്ള സംഭാഷണമാണ്? ഭഗവത്ഗീതയിൽ പ്രധാനമായിട്ട് നടക്കുന്നത് ആര് തമ്മിലുള്ള സംഭാഷണമാണ്? ഭഗവാനും അർജുനനും അല്ലെ? അർജുനനും ഭഗവാനും തമ്മിലാണ് കൂടുതൽ സംഭാഷണങ്ങൾ നടക്കുന്നത്. അപ്പൊ അർജുനൻ പറയാണ് മനസ്സ് ചഞ്ചലമാണ് കൃഷ്ണ, മാത്രല്ല ബലവത്താണ് അല്ലെ? പിന്നെയോ വഴങ്ങാത്തതാണ് അല്ലെ? കാറ്റിനെ നിയന്ത്രിക്കാൻ പറ്റും. കാറ്റിനെ നിയന്ത്രിക്കാൻ എന്ന് പറഞ്ഞാൽ എളുപ്പമാണോ? ഇല്ല. പക്ഷെ ആ കാറ്റിനെ പോലും നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത് അല്ലെ? അർജുനൻ വില്ലാളി വീരനാണ്. അപ്പൊ ചിലപ്പോ കാറ്റിനെ പോലും നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കും? അർജുനന് സാധിച്ചേക്കാം അല്ലെ? പക്ഷെ മനസ്സിനെ നിയന്ത്രിക്കാൻ അർജുനന് കഴിയുന്നില്ല. അപ്പൊ എന്താണ്? അത്രയും ചഞ്ചലമാണെന്ത്? നമ്മുടെ മനസ്സ്. എന്താണ്? ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. എന്താ ഇവിടെ പറഞ്ഞത്? മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കേട്ടോ. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമാണ് എന്ന് എനിക്ക് തോന്നുന്നു എന്നാര് പറയാണ്? അർജുനൻ ഭഗവാനോട് പറയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? അതായത് നമ്മുടെ മനസ്സ് ചഞ്ചലമാണ്. അപ്പൊ പഠിക്കാതിരിക്കുമ്പോ തന്നെ നല്ലൊരു പാട്ട് കേട്ടു ഇല്ല, ഒരാള് പുറത്ത് വന്ന ഒരാൾ വർത്താനം പറയുമ്പോ ആരാ വന്നത് എന്താ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചു നോക്കും ഇല്ലേ? അപ്പൊ അതൊക്കെ പറയുന്നത്. എന്നിട്ടോ മനസ്സിനെ ജയിച്ചവന്, ഇനി നോക്കൂ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും മനസ്സിനെ ജയിച്ചവനും മനസ്സ് തന്നെയാണ് ബന്ധു അല്ലെ? ഉറ്റ സുഹൃത്ത്. മനസ്സിലായോ? അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമാണ്. നോക്കൂ, മനസ്സിനെ ജയിച്ചവന്
മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അപ്പൊ നമ്മളെ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് പറയുന്ന ആരാണ്? നമ്മുടെ മനസ്സ് തന്നെയാണ് അല്ലെ? ഇപ്പൊ നമ്മൾ സന്തോഷാണെന്ന് പറയും. സന്തോഷം സമാധാനം ഒക്കെ നമ്മൾ എവിടുന്ന് പുറത്തുനിന്ന് വാങ്ങുന്ന സാധനമാണോ? അല്ല. അല്ല അല്ലെ? ഇപ്പൊ നമ്മൾ പഞ്ചസാര വാങ്ങും, അരി വാങ്ങും, ചായപ്പൊടി വാങ്ങും, ഇപ്പം കടല വാങ്ങും, ചെറുപയർ വാങ്ങും, ഒക്കെ വാങ്ങും അല്ലെ? അപ്പൊ ഒരു കിലോ സമാധാനം വാങ്ങണമെന്ന് നമ്മൾ എഴുതാറുണ്ടോ ലിസ്റ്റിൽ എഴുതുമ്പോ? ഇല്ല. ഇല്ല. ഒരു കിലോ സന്തോഷം വാങ്ങണമെന്ന് എഴുതാറുണ്ടോ? ഇല്ല. കാരണം എന്താ? അതൊന്നും അങ്ങനെ വാങ്ങാൻ കിട്ടുന്ന സാധനമല്ല. നമ്മളെ മനസ്സിൽ തോന്നുന്ന സാധനമാണ്, മനസ്സിലുണ്ടാവുന്ന സാധനമാണിത്. സന്തോഷം, സമാധാനം, സ്വസ്ഥത അല്ലെ? സ്വസ്ഥത, അസ്വസ്ഥത. ചിലപ്പോൾ നമ്മുടെ മനസ്സ് അസ്വസ്ഥമായിരിക്കും. എപ്പോഴാണ് നമ്മുടെ മനസ്സ് അസ്വസ്ഥമാവുക? ഏതെങ്കിലും ചിന്തകൾ, ഏതെങ്കിലും കാര്യങ്ങൾ നമ്മളെ അലട്ടുന്ന സമയത്ത് അല്ലെ? അത് ശരിയാവോ, അത് നടക്കുവോ, അത് എനിക്ക് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് എന്ത് ചെയ്യും? നമ്മളെ മനസ്സാകെ അസ്വസ്ഥമാകും. ചിലപ്പോ നമ്മളെ മനസ്സ് നല്ല സന്തോഷമായിരിക്കും. എപ്പോഴാ സന്തോഷിക്കുക? സന്തോഷം ഉണ്ടാവുക? സന്തോഷം ഉണ്ടാവാറില്ലേ? സന്തോഷം ഉണ്ടാവാറില്ലേ? എപ്പോഴാ ഉണ്ടാവുക സന്തോഷം? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചാല് അത് സാധിച്ചാൽ സന്തോഷം ഉണ്ടാവൂലേ? അപ്പൊ നമ്മളൊരു പുതിയ വാങ്ങണം എന്ന് വിചാരിച്ചു, അത് വാങ്ങി. അല്ലെ നമ്മളൊരു സൈക്കിൾ വാങ്ങണം എന്ന് വിചാരിച്ചു, അത് കിട്ടിയാൽ എന്താണ്? സന്തോഷം ഉണ്ടാവും. അല്ലെ ഒരു മൊബൈൽ വേണമെന്ന് വിചാരിച്ചു, അത് കിട്ടിയാൽ സന്തോഷമായി അല്ലെ? അതൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന സന്തോഷാണോ? അല്ല. അല്ല, കുറച്ച് കഴിഞ്ഞാ മാറി അല്ലെ? കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും. അപ്പൊ അതിനു വേണ്ടി അല്ലെ? അപ്പൊ അതിനു വേണ്ടി നമ്മുടെ മനസ്സ് അത് കിട്ടിയില്ലെങ്കിൽ ദേഷ്യം വരും അല്ലെ? അത് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോ ഞാൻ ഭക്ഷണം ഒന്നും കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കും. അങ്ങനെ ചെയ്യാറുണ്ടോ? ചില കുട്ടികളൊക്കെ അങ്ങനെ ചെയ്യും അല്ലെ? എന്തേലും സാധനം പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞ ഇന്ന് കൊണ്ടുവരാൻ പറ്റില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞാൻ കഴിക്കില്ല, ഞാൻ കിട്ടിയേ കഴിക്കുള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെ ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ട്. അത് ശരിയാണോ? ഇടയ്ക്ക് ചെയ്യും അല്ലെ? അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ ശരിക്കും. അപ്പൊ നമുക്ക് അച്ഛൻ്റെ അടുത്ത് പൈസ ഇല്ലാഞ്ഞിട്ടോ, ചിലപ്പോ നമുക്ക് അതിന്റെ അത്യാവശ്യം ഇല്ലാഞ്ഞിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോ അച്ഛൻ അങ്ങനെ പറയുന്നത്, വേണ്ടാന്ന് പറയുന്നത്. അപ്പൊ നമ്മളത് മനസ്സിലാക്കുക. ഇനി അത്ര അത്യാവശ്യം വേണ്ട കാര്യമാണെങ്കിൽ അച്ഛൻ കൊണ്ടുതരും എന്നുള്ള ഉറപ്പല്ലേ അല്ലെ? മക്കൾക്ക് എന്തായാലും മക്കളുടെ ആവശ്യം നടത്തി കൊടുക്കും, അച്ഛൻ നടത്തി കൊടുക്കും. അത്ര അത്യാവശ്യമാണെങ്കിൽ എന്തായാലും അച്ഛൻ എന്ത് ചെയ്യും? എവിടെന്നെങ്കിലും പൈസ ഇല്ലെങ്കിലും ആരോടെങ്കിലും വാങ്ങിയിട്ടെങ്കിലും എന്ത് ചെയ്യും? ആ സാധനം നമുക്ക് വാങ്ങിത്തരും. അപ്പം ഭക്ഷണം കഴിക്കാതിരിക്കാനൊന്നും പാടില്ല. എന്ത് ചെയ്യണം? അച്ഛനോട് പറയാ കാര്യങ്ങൾ, ഇന്ന സാധനം കിട്ടിയ സൗകര്യം ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ അത് ആവശ്യം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാ. എന്നിട്ട് അച്ഛൻ പറയുന്നത് എന്താ വെച്ചാൽ അതിനനുസരിച്ച് കേൾക്കുക. ചില ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് വേണം വളരാൻ. അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുക? സന്തോഷം ഉണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ 2 ദിവസം അച്ഛപ്പം എന്തെങ്കിലും ഒക്കെ പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞ് ബഹളം കൂട്ടി ചിലപ്പോൾ അച്ഛൻ ആ സാധനം കൊണ്ടുതരും. 2 ദിവസം കഴിയുമ്പോൾ പിന്നെ ഒന്നുകിൽ ആ സാധനം കേട്ടുവരും, ഇല്ലെങ്കിൽ ആ സാധനത്തിന് പിന്നെ ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ എന്തായിരിക്കും? പിന്നെ നമ്മളെ മനസ്സിൽ ഇങ്ങനെ തോന്നും, അന്ന് വാശി പിടിക്കേണ്ടിയിരുന്നില്ല, അപ്പൊ ആ അച്ഛനെ വെറുതെ ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെ തോന്നും. അപ്പൊ അതിനൊന്നും ഇട വെച്ചേക്കരുത്. എന്ത് ചെയ്യണം? എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അത് അച്ഛനോട് പറയാ. എന്നിട്ട് അച്ഛനോട് സംസാരിച്ച് അത് വാങ്ങി അങ്ങനെയാണ്, എനിക്ക് ഗുണം ഉണ്ടാവോ, അല്ലെങ്കിൽ അത്യാവശ്യമാണോ അല്ലെ? പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, അത്യാവശ്യമുള്ള കാര്യങ്ങളുണ്ട്, ആവശ്യമുള്ള കാര്യങ്ങളുണ്ട്, ആഡംബരം അല്ലെ, അതില്ലെങ്കിലും കുഴപ്പമില്ലാത്ത കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അതങ്ങനെ നോക്കിയിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ വാങ്ങാനേ പാടില്ല. ആവശ്യമുള്ള കാര്യങ്ങളും ചിലത് എന്താണ്, കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ചിലപ്പോ അത്ര ഇതൊന്നും അതില്ലെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ചില കാര്യങ്ങളില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. മനസ്സിലായോ? അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വേണം ആവശ്യങ്ങളൊക്കെ പറയാൻ. ശ്രദ്ധിക്കാം. എന്താ ഇവിടെ പറഞ്ഞത്? മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. ഉറ്റ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ എന്താ? പ്രിയപ്പെട്ട സുഹൃത്ത് അല്ലെ? അപ്പൊ നമുക്ക് ഉറ്റ സുഹൃത്തുക്കളില്ലേ? ഉറ്റ സുഹൃത്തില്ലേ? ഉറ്റ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ എന്താ? പ്രിയപ്പെട്ട സുഹൃത്ത്. അപ്പൊ എന്താണ്? മനസ്സിനെ ജയിച്ചവന്. ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാം. അപ്പൊ പരീക്ഷ പറഞ്ഞു അല്ലെ? ഇപ്പൊ നാളെ കഴിഞ്ഞാൽ പരീക്ഷയാണെന്ന് വിചാരിക്കാം അല്ലെ? അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ രാവിലെ 5 മണിക്ക് എഴുന്നേക്കണം, 5 മണിക്ക് എഴുന്നേറ്റ് വായിക്കണം, പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചിലപ്പോൾ എന്നിട്ട് നമ്മൾ അലാറൊക്കെ വെച്ച് കടന്നു കഴിഞ്ഞാല് അലാറം 4-5 മണിയാകുമ്പോൾ അടിക്കും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, എല്ലാവരും ഓഫ് ചെയ്തിട്ട് അപ്പൊ നമ്മുടെ മനസ്സിൽ എന്ത് തോന്നും, ഇത്ര നേരത്തെ ഒന്നും എണീക്കണ്ട, 10 മിനിറ്റ് കൂടിയൊക്കെ കടന്നിട്ട് എണീറ്റാൽ മതി, അത്രയ്ക്കല്ലേ പഠിക്കാനുള്ളൂ, 2 തവണ വായിച്ച വേഗം മനസ്സിലാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളെ മനസ്സെന്ത് ചെയ്യും, നമ്മളോട് അവിടെ കടന്നോളാൻ പറയും അല്ലെ. അപ്പൊ നമ്മളെ സുഹൃത്താണോ നമ്മളെ മനസ്സ്, നമ്മളെ ശത്രുവാണോ? സുഹൃത്താണോ? അല്ല, ശത്രു. സുഹൃത്താവാൻ മതിയ അല്ലെ. അതായത് നമ്മൾ 5 മണിക്ക് എഴുന്നേക്കണം എന്ന് വിചാരിച്ചിരുന്നു അല്ലെ, നമ്മൾ ശരിക്കും അങ്ങനെ വിചാരിച്ചു. പക്ഷെ നമുക്ക് എഴുന്നേക്കാൻ നമ്മൾ അലാറം വെച്ചു, നമ്മൾ ഉണർന്നു. പക്ഷെ എഴുന്നേക്കാൻ നോക്കുമ്പോൾ നമ്മളെ മനസ്സ് നമ്മളോട് പറയാം, എപ്പോ ഒന്നും എഴുന്നേക്കണ്ട, ഒരു 5:30 ആയിട്ട് എഴുന്നേറ്റാൽ മതി, എന്നിട്ട് പഠിച്ചാൽ മതി അല്ലെ, ഇപ്പൊ നല്ല തണുപ്പുള്ള സമയമാണ്, ഒന്നൊരു കടന്നോളാൻ പറയും. അപ്പൊ എന്താണ്, നമ്മളവിടെ കടന്ന് ചിലപ്പോൾ അങ്ങോട്ട് ഉറങ്ങിപ്പോയാൽ ചിലപ്പോൾ 5:45 6 മണിക്കാവും എണീക്കുക. അപ്പൊ നമ്മളെ 1 മണിക്കൂർ സമയം അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോയി. അല്ലെങ്കിൽ നമ്മൾ നാമം ജപിക്കണം വിചാരിച്ചു അല്ലെ, ഒരു 2 മാല ജപിക്കണം വിചാരിച്ചു, 2 മാല ജപിക്കണം വിചാരിച്ചിട്ട് എഴുന്നേക്കണം എന്നൊക്കെ വിചാരിച്ചാലും ചിലപ്പോൾ എന്താണ്, 2 മാലയൊന്നും ജപിക്കേണ്ട, 1 മാലയൊക്കെ ജപിച്ചാൽ മതി പറയും ചിലപ്പോൾ മനസ്സ്. അപ്പൊ നമ്മളെ മനസ്സ് നമ്മളെ ശത്രുവാണോ ബന്ധുവാണോ? ശത്രു. ശത്രു അല്ലെ. എന്താണ്, നമ്മൾ വിചാരിച്ച കാര്യം നമുക്ക് ചെയ്യാൻ തടസ്സം ഉണ്ടാക്കാണ്. അപ്പൊ അങ്ങനെ ഉള്ള മനസ്സ് നമുക്ക് എന്തായിരിക്കും, അസ്വസ്ഥത ഉണ്ടാക്കാം അല്ലെ, സന്തോഷം ഉണ്ടാക്കില്ല അല്ലെ. അപ്പൊ നമ്മളെ സന്തോഷം സമാധാനം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, നമ്മളെ മനസ്സിൽ തോന്നാണ്. അപ്പൊ നമ്മള് ഉദാഹരണം പറഞ്ഞാല് 2 കുട്ടികളുണ്ട്. 2 കുട്ടികളുണ്ടെങ്കിലും ഒരു ഗ്ലാസ് നിറച്ച് പാലുണ്ട്. അപ്പൊ ഒരാൾക്ക് തന്നെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോ മറ്റേ കുട്ടിക്ക് വിഷമാവൂലേ. അപ്പൊ എന്ത് ചെയ്തു, അമ്മ എന്ത് ചെയ്തു, അമ്മയ്ക്ക് 2 കുട്ടികൾ ഒരുപോലെയല്ലേ, അമ്മ എന്ത് ചെയ്തു, പാല് 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് 2 ഗ്ലാസ്സിൽ 1/2 ഗ്ലാസ് പാലാക്കി. അപ്പൊ 2 ആൾക്കും എത്ര പാലുണ്ട്, 1/2 ഗ്ലാസ് പാല് അല്ലെ. അപ്പൊ ഒരു കുട്ടി എന്ത് ചെയ്തു, ഒരു കുട്ടിക്ക് കൊടുത്തപ്പോ എന്ത് ചെയ്തു, അവൻ സന്തോഷത്തോടെ വാങ്ങി, 1/2 ഗ്ലാസ് പാലുണ്ട് അല്ലേ എന്ന് വിചാരിച്ച് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, സന്തോഷത്തോടെ അത് കുടിച്ചു. എന്നാ മറ്റേ കുട്ടി എന്ത് ചെയ്തു, അവന് ദേഷ്യം, എന്താ അമ്മ 1/2 ഗ്ലാസ് പാല്, എനിക്കിത് പോരല്ലോ, എനിക്ക് ഇനി വേണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അല്ലെ ദേഷ്യം പിടിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, മോനെ എന്നാ അത് കുടിച്ചു, എന്നാ അത്രേ ഉള്ളൂ, ഞാൻ ഉള്ളത് 2 ആൾക്കൂടി തന്നതാണെന്ന്. അപ്പൊ തന്നെ ആ കുട്ടി എന്ത് ചെയ്തു, ദേഷ്യം മൂത്തിട്ട് എന്ത് ചെയ്തു, ആ ഗ്ലാസും പാലും അങ്ങോട്ട് കളഞ്ഞു അല്ലെ, എറിഞ്ഞു. അങ്ങനെ ചെയ്യില്ലേ ചില കുട്ടികള് അല്ലെ, ഇത് എനിക്ക് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അവൻ എറിഞ്ഞു. അപ്പൊ ഇപ്പൊ ആർക്കാ നഷ്ടമായത്, ആർക്കപ്പൊ സന്തോഷം ഉണ്ടാവുക, എറിഞ്ഞ കുട്ടിക്കാണോ സന്തോഷം, അല്ല ആ പാല് കുടിച്ച കുട്ടിക്കാണോ സന്തോഷം? കുടിച്ച കുട്ടിക്ക് അല്ലെ. അപ്പം നമ്മളെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന ആര് തന്നെയാണ്, നമ്മളെ മനസ്സ് തന്നെയാണ് അല്ലെ. ഇപ്പൊ നമ്മൾ പറഞ്ഞു മനസ്സ് സന്തോഷം ഇതൊക്കെ എന്താണ്, നമ്മളെ മനസ്സ് നല്ലതാണെങ്കിൽ അല്ലെ, ഉറ്റ സുഹൃത്താകുമ്പോ എന്താണ്, മനസ്സിനെ ജയിച്ചവന് മനസ്സ് എന്തായിട്ട് മാറും, ഉറ്റ സുഹൃത്തായിട്ട് മാറും. അതിന് കഴിയാത്തവന് മനസ്സെന്തായിട്ട് മാറും, ശത്രുവായിട്ട് മാറും. അപ്പൊ ആ 1/2 ഗ്ലാസ് പാല് കുടിച്ചാൽ നാളെ അമ്മ അധികം പാലുണ്ടെങ്കിൽ തരും, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കാന്നൊക്കെ വിചാരിച്ചാൽ ആ പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ മറ്റേ കുട്ടിക്ക് എന്തുണ്ടാവും, സന്തോഷം ഉണ്ടാവും. അപ്പം ആ കുറച്ച് പാല് കിട്ടിയ കുട്ടി 2 ആൾക്കും ഒരുപോലെ ആണെങ്കിലും എന്താണ്, അപ്പൊ അനുഭവങ്ങൾ 2 ആൾക്കും ഇല്ലേ, കിട്ടിയത് ഒരുപോലെ ആണെങ്കിലും എന്താണ്, അത് ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ് അവരുടെ മനസ്സിന്റെ സന്തോഷം. മനസ്സിലായോ? അപ്പൊ എന്ത് കാര്യം അങ്ങനെ തന്നെയാണ്. ഡ്രസ്സ് കിട്ടിയാലും വേറെ എന്തെങ്കിലും കിട്ടിയാലും ഒക്കെ എന്താണ്, നമുക്ക് സന്തോഷമായി തോന്നിയാൽ നമ്മളെ മനസ്സിന് സന്തോഷം തന്നെയാണ്. നമ്മളെ മനസ്സിന് സന്തോഷം ഉണ്ടായാൽ നമുക്ക് സന്തോഷം. അല്ല ചിലർ എന്ത് ചെയ്യും, ഇതാപ്പൊ കിട്ടിയത് ഇല്ല, എത്ര പോരാ, എനിക്ക് ഇനിയും വേണം എന്നൊക്കെ വിചാരിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിന് വിഷമം ഉണ്ടാവും. അപ്പൊ അതുപോലെ രാവിലെ എഴുന്നേക്കണം എന്നൊക്കെ വിചാരിച്ച അലാറം വെച്ച് കടന്നിട്ട് നമ്മളെ എഴുന്നേക്കാൻ സാധിക്കില്ലേ. ഇപ്പൊ എണീക്കേണ്ട നമ്മളെ മനസ്സ് നമ്മളോട് പറഞ്ഞാൽ നമ്മളെ മനസ്സ് എപ്പോഴും എന്തായിട്ട് മാറും, നമ്മളെ ശത്രുവായിട്ട് മാറും. നേരെ മറിച്ച് ആ അലാറം കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സ് നമ്മളോട് പറയാം, ഇന്നലെ എഴുന്നേക്കണം എന്ന് പറഞ്ഞല്ലേ, അലാറം അടിച്ചില്ലല്ലോ, ഇനി എന്തിനാ ഉറങ്ങുന്നത്, വേഗം നീറ്റോളൂ, നീട്ടിട്ട് നാമം ജപിക്കുകയോ വായിക്കുകയൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് നമ്മളെ ഉറങ്ങാൻ സമ്മതിക്കാതിരുന്ന എന്തായി, നമ്മുടെ മനസ്സ് എന്താവും, എന്തായിട്ട് മാറും, സുഹൃത്തായിട്ട്, ഉറ്റ സുഹൃത്തായിട്ട് മാറും അല്ലെ, ബെസ്റ്റ് ഫ്രണ്ട് ആവും. അപ്പൊ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കണം അല്ലെ. നമ്മളെ നല്ല ഇപ്പൊ ഭഗവത്ഗീത വായിക്കാൻ, ഭഗവത്ഗീത പഠിക്കാൻ. ഇപ്പൊ നമ്മൾ ചിലപ്പോ നാളെ 5:45 വരാം, മാതാജി ഇന്നും പറയും 5:45 ക്ലാസ്സിൽ വരണം എന്ന് പറയും. ചിലപ്പം നമ്മളെ മനസ്സ് ചോദിക്കാം, എന്തിനാ ഇപ്പൊ ഇന്ന് 5:45 കയറുന്നത്, ചില കുട്ടികളൊന്നും വരുന്നതന്നെയല്ലോ അല്ലെ, നമ്മൾ കുറച്ച് കുട്ടികളെ ഉള്ളു അതുകൊണ്ട് ഞാൻ കയറുന്നില്ല, അങ്ങനെയാണ് മനസ്സ് തോന്നിക്കുന്നെങ്കിൽ എന്താണ്, നമ്മളെ മനസ്സ് നല്ലതാണോ ചീത്തയാണോ, ചീത്ത അല്ലേ.
നമ്മളെ ശത്രുവാണ്. കാരണം എന്താ, ഈ ഭഗവത്ഗീത പഠിക്കാന്ന് പറഞ്ഞാൽ അത്രയും ഭാഗ്യമുള്ള ഒരു കാര്യമാണ് അല്ലെ. ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് പഠിക്കാൻ കഴിയുള്ളൂ. മനസ്സിലായോ? അപ്പൊ നിങ്ങളൊക്കെ എന്തൊക്കെയോ ഭാഗ്യം ചെയ്തവരാണല്ലേ, കഴിഞ്ഞ ജന്മത്ത് അല്ലെങ്കിൽ അതിന് മുമ്പ് എന്തെങ്കിലും ഭാഗ്യം ചെയ്തവരായതുകൊണ്ടാണ് നമുക്ക് ഇത് പഠിക്കാനുള്ള അവസരം ഉണ്ടാകുന്നത്. അപ്പൊ ഇത് പഠിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഒരു സന്തോഷമല്ലേ? ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷമാണോ വിഷമാണോ ഉള്ളത്? സന്തോഷം. ഇഷ്ടമുണ്ടല്ലേ? ആ കഥകളൊക്കെ കേൾക്കുന്നുണ്ട്, ഭഗവാനെ കുറിച്ച് നമുക്ക് ഇത്രയും നേരം കേട്ടിരിക്കാം അല്ലെ. ഭഗവാനെ കുറിച്ച് പാട്ടൊക്കെ പാടാം. അതൊക്കെ കേൾക്കുമ്പോ എന്താണ്, നമ്മുടെ മനസ്സിന് സമാധാനമാണ്, സന്തോഷമാണ് അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മുടെ മനസ്സ് കേൾക്കുന്തോറും നമ്മുടെ ആത്മാവിന് സന്തോഷം വരും. അതുകൊണ്ടാണ് സന്തോഷം ഉണ്ടാവുന്നത്. മനസ്സിലായോ? ഭഗവാനെ കുറിച്ച് കേൾക്കുക എന്ന് പറഞ്ഞാൽ ആത്മാവിന് നല്ല സന്തോഷമാണ്. കാരണം എന്താ, ആത്മാവ് എവിടുന്ന് വന്നാണ്? ഭഗവാനിൽ നിന്ന് വന്നതാണ്. മനസ്സിലായോ? അപ്പം നമ്മളെ മനസ്സ് നല്ല കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നതെങ്കിൽ നമ്മളെ മനസ്സെന്താണ്? ബെസ്റ്റ് ഫ്രണ്ട്. ബെസ്റ്റ് ഫ്രണ്ട്. അല്ലെങ്കിലോ എനിമിയാവും അല്ലെ. വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നതെങ്കിൽ മനസ്സെന്തായിട്ട് മാറും? ശത്രുവായിട്ട് മാറും. ഇപ്പൊ നാളെ ഒരു പാഠം അല്ലെ, ഒരു പാഠം പഠിച്ചുകൊണ്ട് ചെല്ലാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പഠിച്ച് അല്ലെ, നമ്മുടെ മനസ്സ് പഠിച്ചോളൂ കേട്ടോ, അല്ലെ ടീച്ചർ വഴക്ക് പറയും, അല്ലെ ടീച്ചർ ചോദിക്കുമ്പോൾ ആൻസർ പറയണ്ടേന്നൊക്കെ പറഞ്ഞ് നമ്മളെ പഠിക്കാൻ പ്രേരിപ്പിക്കുകയാണെങ്കിൽ നമ്മളെ മനസ്സ് ബെസ്റ്റ് ഫ്രണ്ട് ആവും. അല്ല പഠിച്ചില്ല കുഴപ്പമൊന്നുമില്ല, ആരും പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയാണെങ്കിൽ നമ്മളെ മനസ്സെന്തായിട്ട് മാറും? നമ്മുടെ ശത്രു. അതെ, വെരി ഗുഡ്. ശത്രു അല്ലെ എനിമിയാവും അല്ലെ. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിനെ എന്ത് ചെയ്യണം? നമ്മുടെ എന്തായിട്ടാ നിർത്തേണ്ടത്? ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് നിർത്തണം അല്ലെ. അപ്പൊ അതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ മനസ്സിൽ തന്നെയല്ലേ സന്തോഷവും ദുഃഖമൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ എന്ത് വന്നാലും ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. നല്ലത് വന്നാൽ എന്ത് ചിന്തിക്കുക? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് നല്ലത് വന്നു. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമോ പ്രയാസങ്ങളോ ദുഃഖങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കുക? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ ദുഃഖം കുറച്ച് ദുഃഖം ഉള്ളൂ എന്ന് വിചാരിക്കാം. അപ്പോഴും നമുക്ക് സമാധാനമാണ്. മനസ്സിലായോ? അപ്പൊ നമ്മുടെ മനസ്സിന് സമാധാനവും സന്തോഷമൊക്കെ നൽകുന്നത് നമ്മൾ തന്നെയാണ്, നമ്മുടെ ചിന്തകളാണ്. അപ്പൊ എപ്പോഴും നമ്മൾ എങ്ങനെ ചിന്തിക്കണം? ബി പോസിറ്റീവ് അല്ലെ, പോസിറ്റീവായിട്ട് ചിന്തിക്കണം. അപ്പൊ എന്താണ്, നമ്മുടെ മനസ്സിന് സന്തോഷം. ഇനി നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ ചെയ്യേണ്ട കാര്യം എന്താണ്? മനസ്സിനെ നിയന്ത്രിക്കാൻ ഒരേ ഒരു മന്ത്രാണുള്ളത്. അതാണ് ഇത്: ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി മുതൽ നിങ്ങൾ എന്തെങ്കിലും വിഷമം വരികയാണെങ്കിൽ എന്ത് ചെയ്ത് നോക്കുക? അപ്പൊ ഒന്ന് 2-3 തവണ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുക അല്ലെ. എന്തെങ്കിലും ഒരു വിഷമോ ഒരു പ്രയാസോ ഒക്കെ വരുന്ന സമയത്ത് ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഭഗവാന്റെ രൂപം, എന്തൊക്കെയായിരുന്നു ഭഗവാന്റെ രൂപം? തലയിൽ മയിൽപ്പീലിയുണ്ട്, ഓടക്കുഴലുണ്ട്, കയ്യിൽ ഓടക്കുഴലുണ്ട്. എന്തായിരുന്നു നിറം? നീല. ശ്യാമസുന്ദരൻ അല്ലെ, ശ്യാമസുന്ദരനായിട്ടുള്ള കണ്ണൻ. പിന്നെ എന്താണ്, മഞ്ഞപ്പട്ട് ഉടുത്തിട്ടുണ്ട്, കഴുത്തില് വനമാല ഉണ്ട്, കൈകളിലും മാറിലൊക്കെ ധാരാളം ആഭരണങ്ങളുണ്ട് അല്ലെ. അങ്ങനെ എന്താണ്, നല്ല ഗോപിക്കുറി ഇട്ടിട്ടുണ്ട് അല്ലെ. സുന്ദരമായ കണ്ണുകള്. എന്തുപോലെയുള്ള കണ്ണുകളാ പറഞ്ഞത്? താമര ഇതള് പോലുള്ള കണ്ണുകള്, സുന്ദരമായ കവിളുകള് അല്ലെ. എപ്പോഴും സദാ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഭഗവാന്റെ രൂപം വിചാരിച്ചിട്ട് എന്ത് ചെയ്യാ? ഒരു 3 തവണ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ അങ്ങനെ കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ മനസ്സെന്തായിട്ട് മാറും? സമാധാനമായിട്ട് മാറും അല്ലെ. അപ്പൊ നമ്മള് അപ്പൊ ചിന്തിച്ച ആ വിഷമം നമ്മളെ എന്താക്കും? ഇല്ലാതെയാവും. ശ്രദ്ധിച്ചോളൂ. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? അപ്പൊ നമ്മൾ കുറെ യോഗങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. ജ്ഞാനയോഗം, കർമ്മയോഗം, അഷ്ടാംഗയോഗം അല്ലെ. അതിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള യോഗമാണ് ഇത്, ഭക്തിയോഗം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഈ ശ്ലോകം ഒന്ന് ചൊല്ലുവരെ. ആരാണ് ചൊല്ല? ചഞ്ചലം ഹി മന കൃഷ്ണ. ആരാ ചൊല്ല? ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാദി ബലവ്രതം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. കാണാതെ പഠിക്കണം കേട്ടോ. അപ്പം അതായത്
മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് അർജുനൻ ആരോട് പറയുന്നതാണ്? കൃഷ്ണനോട് പറയുന്നതാണ്. അപ്പൊ ഇവിടെ നോക്കൂ നിങ്ങള്, മനസ്സ് ഒരു സുഹൃത്താണോ അതോ ശത്രുവാണോ? മനസ്സ് സുഹൃത്താണോ ശത്രുവാണോ എന്നാ ചോദിക്കുന്നത്. എപ്പോഴാ സുഹൃത്താവുന്നത്? എപ്പോഴാണ്? എപ്പോഴാ സുഹൃത്താവുക? നല്ല കാര്യങ്ങൾ ചെയ്യാൻ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോ മനസ്സെന്താവും? സുഹൃത്താവും. എന്നാ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാൻ തോന്നിക്കുമ്പോ മനസ്സെന്തായിട്ട് മാറും? പരമശത്രുവായിട്ട് മാറും. ഇപ്പൊ നമ്മൾ കുറെ യോഗങ്ങളെ കുറിച്ച് പഠിച്ചു. ആ യോഗങ്ങളൊക്കെ എങ്ങോട്ടുള്ള ഒരു കോണി അല്ലെ? ഒരു കോണിയാണ് വിചാരിക്കുക. ഈ യോഗങ്ങളൊക്കെ നമ്മളെ എവിടെ എത്തിക്കുക? ഇവിടെ ആരാ നിക്കുന്നത് നോക്കൂ. ആരാ ഇവിടെ ഇരിക്കുന്നത്? ഭഗവാൻ. ഭഗവാന്റെ അടുത്തേക്ക് അല്ലെ? അപ്പൊ ഈ യോഗങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മൾ എവിടെ എത്തിച്ചേരാ? ഭഗവാനിൽ എത്തിച്ചേരും. അപ്പം എന്നാൽ ഭക്തിയോഗം അല്ലെ, ഭക്തിയോഗം നേരിട്ട് ഭഗവാൻ എത്തിക്കും അല്ലെ. ഈ യോഗങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കോണി കയറി പോണ മാതിരിയാണ്. നേരെ മറിച്ച് ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? കോണിയൊന്നും കയറേണ്ട, സ്റ്റെപ്പൊന്നും കയറേണ്ട, നേരിട്ട് ഭഗവാനിലേക്ക് എത്തിക്കും. അതിന് ഭക്തിയോഗം എന്ന് പറഞ്ഞാല്, ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തി ഉണ്ടാവാനുള്ള 9 മാർഗങ്ങൾ. ഇതൊക്കെയാണ്: ശ്രവണം, കീർത്തനം, സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം അല്ലെ, ദാസ്യം അതൊക്കെയാണ്. ആത്മനിവേദനം അല്ലെ, ഇതൊക്കെയാണിത് ഭക്തി ഉണ്ടാവാനുള്ള മാർഗങ്ങൾ. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തുമ്പോൾ എന്താണ്? പെട്ടെന്ന് അങ്ങോട്ട് എത്തും. അപ്പൊ നമ്മൾ പറയാറുണ്ട് അല്ലെ, യോഗ എന്ന് പറഞ്ഞാൽ ആത്മീയ പരിശീലനാണ് അല്ലെ, ആത്മീയ പരിശീലനം. അപ്പൊ നമുക്ക് നോക്കാം എത്ര യുഗങ്ങളുണ്ട്. യുഗങ്ങൾ എത്ര? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. ഇപ്പൊ ഏത് യുഗാണ്? കലിയുഗം. അപ്പൊ എത്ര യുഗമുണ്ട്? കണ്ടോ ഭഗവാന്റെ. അപ്പൊ ഈ കലിയുഗത്തില് ഇപ്പൊ മറ്റ് യുഗങ്ങളിലൊക്കെ ഓരോ കാര്യങ്ങളാണ് ചെയ്യാം അല്ലെ. സത്യയുഗത്തിൽ എന്താ ചെയ്യാ? ധ്യാനാണ് ചെയ്യാം. സത്യയുഗത്തില് ധ്യാനം അല്ലെ, വർഷങ്ങളോളം അല്ലെ. ഹിരണ്യകശിപൊക്കെ 60,000 വർഷം തപസ് ചെയ്തിട്ടുണ്ട്. എന്താ അന്ന് മനുഷ്യന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ 1,00,000 അപ്പൊ 60,000 വർഷം തപസ് ചെയ്താൽ എന്താണ്? ബാക്കി 40,000 വർഷം ജീവിക്കാം. ത്രേതായുഗത്തിലാണെങ്കിലോ യാഗങ്ങളൊക്കെ ചെയ്യാം. യാഗങ്ങൾ അല്ലെ. ഇപ്പൊ കണ്ണൂര് ഒരു യാഗം നടന്നിരുന്നു, കണ്ടില്ലേ? കണ്ണൂര് ഇപ്പൊ ഒരു യാഗം നടന്നു, ഇന്നലെയാണ് അവസാനിച്ചത്. ഇങ്ങനെയുള്ള യാഗങ്ങളും ഒക്കെ എപ്പോഴാണ് നടക്കുക? ത്രേതായുഗത്തില്. പിന്നെ ദ്വാപരയുഗത്തിലാണ് എന്ത് നടക്കുന്നത്? ക്ഷേത്ര ആരാധന. കലിയുഗത്തിലാണ് എന്ത് ചെയ്യുക? ഭഗവാന്റെ തിരുനാമം ചൊല്ലിയാൽ മതി. അതാണ് യജ്ഞം. കലിയുഗത്തിലെ യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ സത്യയുഗത്തില് ധ്യാനം ചെയ്യുന്ന അല്ലെ, ധ്യാനമൊക്കെ നടത്തുന്ന അതേ പുണ്യാണ് അല്ലെ, അത്രയും പുണ്യാണ് കലിയുഗത്തിൽ ഇതിനുള്ളത്, ഈ നാമജപത്തിനുള്ളത് അല്ലെ, ഈ നാമജപം. അപ്പൊ ഇതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദമൊക്കെ എന്ത് ചെയ്തത്? ഈ നാമം പ്രചരിപ്പിച്ചത് അല്ലെ. ആ നാമം പ്രചരിപ്പിക്കുന്നതിനോടുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നേരിട്ട് ഭഗവാന്റെ അടുത്തെത്താനുള്ള ഭാഗ്യം അല്ലെ. അതിനുള്ള ഇത് നോക്കൂ. അപ്പൊ ഈ ഭക്തിയോഗം അപ്പൊ നമ്മള് ഒരു 15 ഇതുള്ള എന്താ പറയാ അല്ലെ, അത്രയും വലിയ കെട്ടിടമുള്ള 15 നിലയുള്ള കെട്ടിടത്തിലേക്ക് നമ്മൾ കയറണം വിചാരിക്കാം. 2 മാർഗങ്ങളുണ്ട്. ഇതൊക്കെ 2 മാർഗങ്ങള്. ഒന്ന്, നമുക്ക് കോണി കയറി പോവാം അല്ലെ, കോണി കയറി അങ്ങനെ പോവാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? എന്താണുള്ള മാർഗം? ലിഫ്റ്റില് കയറാം. ഏതാ എളുപ്പം? ലിഫ്റ്റ് കയറണം അല്ലെ. സമയം ലാഭമുണ്ട്, അധ്വാനം കുറവാണ്, പെട്ടെന്ന് എത്താം അല്ലെ, ഒരു ടെൻഷൻ ഒന്നും വേണ്ട ആവശ്യമില്ല. എന്നാ ഈ സ്റ്റെപ്പ് കയറി പോകുന്നവരെ കഥ എന്തായിരിക്കും? അവര് നിന്ന് കുറച്ചു നേരം കയറി കഴിഞ്ഞാൽ അവര് കഥയ്ക്കും, അവർക്ക് വയ്യൊക്കെ കാല് വേദനയ്ക്കും, കാല് കഴയ്ക്കും അല്ലെ, വെള്ളം കുടിക്കാൻ തോന്നും, ആകെ ബുദ്ധിമുട്ടായിരിക്കും. ചിലരെ അവിടെ അങ്ങോട്ട് എത്തുള്ളൂ. 15 നിലയൊക്കെ കയറണമെങ്കിൽ നല്ല ആരോഗ്യമുള്ളവർക്കേ പറ്റുള്ളൂ. അല്ലാത്തവരൊക്കെ എന്ത് ചെയ്യും? ചിലപ്പോ അവിടുന്ന് അല്ലെ മാറിയിട്ട് ലിഫ്റ്റിക്ക് തന്നെ വരും.
ചിലപ്പോൾ അവരെന്ത് ചെയ്യും, തിരിച്ചിങ്ങോട്ട് ഇറങ്ങും, അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യും. അപ്പം അതുപോലെയാണ് ഈ മറ്റു മാർഗങ്ങൾ. അപ്പം നമ്മൾ പറഞ്ഞു കുറെ മാർഗങ്ങളുണ്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ. ഇതൊക്കെയാണ് ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, പിന്നെ എന്താണ് ധ്യാനയോഗം, കർമ്മയോഗം ഒക്കെ ഉണ്ട്. അതൊക്കെ ചെയ്താൽ നമ്മൾ എവിടേക്ക് എത്തുക? ഭഗവാന്റെ അടുത്തേക്ക് എത്തുക. കർമ്മയോഗത്തിലൂടെ ഭഗവാന്റെ അടുത്തേക്ക് എത്താം, ജ്ഞാനയോഗത്തിലൂടെ ഭഗവാന്റെ അടുത്തേക്ക് എത്താം, ധ്യാനയോഗത്തിലൂടെ ഭഗവാന്റെ അടുത്തേക്ക് എത്താം, അഷ്ടാംഗ യോഗത്തിലൂടെ ഒക്കെ ഭഗവാന്റെ അടുത്ത് എത്താം. പക്ഷെ അതൊക്കെ എന്താണ്? ഈ സ്റ്റെപ്പ് കയറി പോണ മാതിരിയാണ്. എന്നാൽ ലിഫ്റ്റ് കയറി പോണ എന്താണ്? ലിഫ്റ്റ് കയറി പോണ പോലെയുള്ള എന്താണ്? ഭക്തിയോഗ അല്ലെ? പെട്ടെന്ന് തന്നെ എത്താം. ഒരു സമയം വേസ്റ്റ് ഇല്ല, ബുദ്ധിമുട്ടില്ല, തളർച്ചയില്ല, ക്ഷീണമല്ല. പെട്ടെന്ന് ഒരു 4-5 മിനിറ്റ്, 4 മിനിറ്റ് തന്നെ വേണ്ട അല്ലെ? 2 മിനിറ്റോ 3 മിനിറ്റോ എടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ എത്താൻ പറ്റും. അപ്പൊ ഇതിൽ എളുപ്പമുള്ളത് ഏതാണ്? എളുപ്പമുള്ള ഏതാണ്? വേഗം പറയൂ. ലിഫ്റ്റ് ഉപയോഗിക്കുന്നത് അല്ലെ? അത് ഏത് യോഗാണ്? ഭക്തിയോഗ. അപ്പം ഈ യോഗത്തിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള യോഗ ഏതാണ്? ഭക്തിയോഗമാണ്. അപ്പൊ നമ്മൾ പഠിച്ചു ഏറ്റവും ഉന്നതമായ ജ്ഞാനം ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ് ഏറ്റവും ഉന്നതമായ ജ്ഞാനം? ഏതാണ്? ഗീതാജ്ഞാനം അല്ലെ? ഏറ്റവും ഉന്നതമായ ജ്ഞാനം ഏതാണ്? ഗീതാജ്ഞാനം. ഗീതാജ്ഞാനം പഠിച്ചില്ലേ? ഗീത അല്ലേ? സൂര്യനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് നമ്മൾ തുടങ്ങിയ 2ാമത്തെ ദിവസം ഞാൻ പറഞ്ഞു അല്ലെ? അപ്പൊ മറ്റു വെളിച്ചത്തിന്റെ ഒന്നും ആവശ്യമില്ല. സൂര്യൻ ഉണ്ടാവുമ്പോൾ മറ്റു വെളിച്ചത്തിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? ഇല്ല, നന്നായിട്ട് വെളിച്ചം കാണും അല്ലെ? അതുപോലെയാണ് ഗീത ഉണ്ടാവുമ്പോൾ മറ്റ് ജ്ഞാനത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഗീതാജ്ഞാനം, ഗീത തന്നെ നന്നായിട്ട് പഠിച്ചാൽ മതി. കാരണം എന്താ? അതൊക്കെ ഭഗവാന്റെ വാക്കുകളാണ്. ഗീതയിൽ എത്ര ശ്ലോകങ്ങളാണുള്ളത്? 700. 700 ശ്ലോകങ്ങളുണ്ട്. എത്ര അധ്യായങ്ങളുണ്ട്? 18 അധ്യായങ്ങൾ. ഒക്കെ എല്ലാരും ഓർക്കണം കേട്ടോ, എല്ലാരും ഓർത്തു വെക്കണം. അപ്പൊ എന്താ പറഞ്ഞത്? ഈ പല യോഗങ്ങൾ ഉണ്ടെങ്കിലും ഏറ്റവും എളുപ്പമുള്ള യോഗം ഏതാണ്? ഭഗവാനിലേക്ക് എത്താൻ ഏറ്റവും എളുപ്പമുള്ള യോഗം ഏതാണ്? ഭക്തിയോഗം. അതുകൊണ്ട് ഏറ്റവും ഉന്നതിയിലുള്ള യോഗം ഏതാണ്? ഭക്തിയോഗം. ഇത്ര മനസ്സിലായോ? ഇനി നോക്കൂ. അപ്പൊ അതിനാണ് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക അല്ലെ? ഭക്തി ഉണ്ടാവാൻ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. പിന്നെ എന്തൊക്കെയാ ഭക്തി ഉണ്ടാവാനുള്ള മാർഗങ്ങള്? ശ്രവണം, കീർത്തനം, സ്മരണം അല്ലെ? ശ്രവണം, നമ്മള് ഭഗവാനെ കുറിച്ച് കേൾക്കുക അല്ലെ? ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവത്ഗീത കേൾക്കുക, ഭാഗവതം കേൾക്കുക, ഒക്കെ എന്താണ്? ഭക്തി ഉണ്ടാവാനുള്ള ശ്രവണ മാർഗമാണ്. പിന്നെ എന്താണ്? കീർത്തനം. കീർത്തനം എന്ന് പറഞ്ഞാൽ കീർത്തിക്കുക, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഒക്കെ എന്താണ്? കീർത്തനാണ്. ഭഗവാന്റെ നാമം ഇങ്ങനെ ചൊല്ലാണ്. പിന്നെയാണ് സ്മരിക്കുക. അപ്പൊ ഈ കീർത്തിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും അല്ലെ? ഭഗവാനെ സ്മരിക്കുകയും ചെയ്യും. ഓർമ്മിക്കില്ലേ? ഇപ്പൊ നമ്മള് ഭഗവാന്റെ നാമം ചൊല്ലാണ്, ഭഗവാൻ കീർത്തനം ചെയ്യാം, ഭഗവാന്റെ കീർത്തനം കേൾക്കുകയാണ്. അപ്പൊ നമ്മൾ ആരെ കുറിച്ചാ ചിന്തിക്കുക? ആരെ കുറിച്ചാ നമുക്ക് ഓർമ്മ ഉണ്ടാവുക? ഭഗവാനെ കുറിച്ച്. അപ്പൊ സ്മരണായി അല്ലെ? അപ്പൊ ഭക്തി ഉണ്ടാവാനുള്ള 9 മാർഗങ്ങളാണ്. സ്മരണം, കീർത്തനം, വിഷ്ണു സ്മരണം, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മ നിവേദനം. എന്താ പറഞ്ഞത്? അപ്പൊ യുഗങ്ങൾ 4ആണ് അല്ലെ? ത്രയുഗം, കൃതയുഗം. കൃതയുഗം എന്ന് പറഞ്ഞാൽ അല്ലെ സത്യയുഗം. സത്യയുഗത്തിലാണ് ആയുസ് കൂടുതലാണ്. 1 ലക്ഷക്കാണ് ആയുസ്. 1 ലക്ഷമാണ് ആയുസ്. മനസ്സിലായോ? പിന്നെ ത്രേതായുഗത്തിലാണ് ഹോമങ്ങള്, പൂജകള്, യാഗങ്ങളൊക്കെ ചെയ്യാം. അന്ന് എത്ര ആയുസ്? 10,000 വർഷം. മനസ്സിലായോ? പിന്നെ ദ്വാപരയുഗത്തില് ക്ഷേത്ര ആരാധന. ദ്വാപരയുഗത്തിലാണ് ക്ഷേത്രാരാധന. അപ്പോഴെത്ര? 1000 ആണ് ആയുസ്. ദ്വാപരയുഗത്തിലുള്ളവരുടെ ആയുസ് 1000 ആണ്. പിന്നെ കലിയുഗം. കലിയുഗത്തിലാണ് ആയുസ് കുറവാണ്, മന്ദബുദ്ധികളാണ്, അലസന്മാരാണ് ആളുകളൊക്കെ അല്ലെ? ആയുസ് കുറവാണ്, മന്ദബുദ്ധികളാണ്, അലസന്മാരാണ്, നിർഭാഗ്യവാന്മാരാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ അതുകൊണ്ട് തന്നെ അവർക്ക് ആയുസ് കുറവാണ്, അല്പായുസാണ്. അല്പായുസ് എന്ന് പറഞ്ഞാൽ 100 വർഷമാണ് അല്ലെ? ഒരു കലിയുഗത്തിലുള്ള മനുഷ്യരുടെ ആയുസ് എന്ന് പറയുന്നത് 100 വയസ്സ്. അപ്പം കലിയുഗം എന്ന് പറഞ്ഞാൽ എത്രയാണ്? കലിയുഗം 4,32,000 വർഷമാണ് കലിയുഗം. ഇവിടെ ശ്രദ്ധിക്കേട്ടോ, 4,32,000
32,000 വർഷമാണ് കലിയുഗത്തിന്റെ ദൈർഘ്യം. അപ്പം അതിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക അല്ലെ. കലിയുഗത്തിലെ ജപം മതി. കലിയുഗത്തിലെ മന്ത്രം അല്ലെ, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? സകല പാപങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ്? ലിഫ്റ്റ് കയറുമ്പം പെട്ടെന്ന് എത്താൻ പറ്റും, സ്റ്റെപ്പ് കയറുമ്പോ എന്താണ്? സാവധാനം എത്താൻ പറ്റുള്ളൂ. ഇനി അടുത്ത് നോക്കൂ, എന്താണ് മന്ത്രം? ഹരേ കൃഷ്ണ മന്ത്രം എന്താണ് മന്ത്രം? മന്ത്ര, മനസ്സ് കൈമാറി. അതാണ് മൻ എന്ന് പറഞ്ഞാൽ മനസ്സ്, ന്ത്ര എന്ന് പറഞ്ഞാൽ എന്താണ്? കൈമാറി. മനസ്സ് കൈമാറുക. ആർക്കാണ് മനസ്സ് കൈമാറുക? നമ്മൾ നാമം ജപിക്കുന്നതിലൂടെ നമ്മളെ മനസ്സാർക്ക് കൈമാറുകയാണ്? നമ്മള് ആർക്ക് സമർപ്പിക്കുകയാണ്? ഭഗവാന്. മിടുക്കൻ അല്ലെ. അതാണിതാ ഹരേ കൃഷ്ണ. ഇതാരാണ് ചിത്രത്തിൽ കാണുന്ന? ആരാണ് ചിത്രത്തിൽ കാണുന്ന? ആരെയാണ്? പ്രഭുപാദ് അല്ലെ. പ്രഭുപാദിന്റെ ഫുള്ള് പേരെന്തായിരുന്നു? ശ്രീമദ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. അതാണ് കേട്ടോ പേര്. പ്രഭുപാദ്, ശ്രീല പ്രഭുപാദ് എന്ന് പറയും. അദ്ദേഹത്തിന്റെ ഫുള്ള് പേരാണ്, മുഴുവൻ പേരാണ് ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. അദ്ദേഹമാണ് നമുക്ക് ഈ അല്ലെ ഇതിന് ഇത്രയും പ്രശസ്തി നേടിക്കൊടുത്തതില്ലേ, ഇത്രയും നാമപ്രചരണം അല്ലെ, മന്ത്രം ഹരേ കൃഷ്ണ മന്ത്രം പ്രചരിപ്പിച്ചത്. അതിനുവേണ്ടിയാണ് അദ്ദേഹം ഹരേ കൃഷ്ണ സ്ഥാപിച്ചത് അല്ലെ, ഹരേ കൃഷ്ണ ഇസ്കോൺ സ്ഥാപിച്ചത്. നോക്കൂ, ഇനി അടുത്ത എന്താ പറയുന്നത്? സങ്കീർത്തനം. ഹരേ കൃഷ്ണ സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി കുറെ ആൾക്കാർ ചേർന്ന് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നോക്കൂ, ഇത് സ്പിരിച്വൽ അല്ലെ, ആത്മീയ ഗ്രന്ഥങ്ങളാണ് എന്തൊക്കെ? ഭഗവത്ഗീത, ഭാഗവതം, ഉപനിഷത്തുകള് ഒക്കെ ഈ മന്ത്രങ്ങള് പ്രചരിപ്പിക്കാനുള്ളത്. ഇനി കലിയുഗ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നതമായ വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം അല്ലെ. ഇത് പറയുന്നതാണ്. ഇതില് ഈ കലിയുഗത്തില് ഭഗവാന്റെ പരിശുദ്ധമായ നാമങ്ങൾ ചൊല്ലുന്നതിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ അല്ലെ. എല്ലാ വേദ സാഹിത്യങ്ങളിലൂടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണന്റെ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ ഈ കാലഘട്ടത്തിലെ കലിയുഗത്തില് ഏറ്റവും നല്ലത് എന്താണ്? ഈ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുക, ഭഗവാനെ സദാ സ്മരിക്കുക അല്ലെ. ശ്രവണം, കീർത്തനം, സ്മരണം ഇത് ചെല്ല, ഭഗവാന്റെ നാമം ചെല്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കലിയുഗത്തിൽ നിന്ന് അല്ലെ ഈ ഭൗതിക ലോകത്തിലുള്ള പലതരത്തിലുള്ള പാപങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഒക്കെ നമുക്ക് മോചനം നേടാനുള്ള ഒരേ ഒരു മാർഗമാണ് എന്ത്? ഹരേ കൃഷ്ണ മന്ത്രം. അതാണ് ഇവിടെ പറയുന്നത്. ഹരേർ നാമ ഹരേർനാമൈവ കേവലം. എന്താണ്? കലോർ നാസ്ത്യവ ഗതിരന്യഥ. നോക്കൂ, ഹരേർനാമ ഹരേർനാമൈവ കേവലം, കലോർ നാസ്ത്യവ ഗതിരന്യഥ. ഇത് നോക്കൂ, ഈ ഹരേർ നാമ എന്നുള്ള 3 തവണ പറയുന്നുണ്ട്. ഹരേർ നാമ അല്ലെ. എന്താണ്? ഹരിയുടെ നാമമല്ലാതെ, ഹരിയുടെ നാമമല്ലാതെ എന്തില്ല? കേവലം കലോർ അല്ലെ. കലിയില് മറ്റു മാർഗമില്ല. കലിയുഗത്തിലുള്ള ഒരേ ഒരു ആശ്രയം എന്ന് പറഞ്ഞാൽ എന്ത് മാത്രമാണ്? ആ ഭഗവാന്റെ തിരുനാമം ചൊല്ലുക എന്നുള്ളത്. എന്താണ് ഭഗവാന്റെ തിരുനാമം? പരിശുദ്ധമായ തിരുനാമമാണ് ഇത് ഹരേ കൃഷ്ണ മന്ത്രം. എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ എന്താണ്? കലോർ കലിയിൽ, നാസ്ത്യവ അത് 3 തവണ പറയുന്നുണ്ട്. നാസ്ത്യവ എന്താ? മറ്റ് ആശ്രയമില്ല, മറ്റ് ഒരാശ്രയമില്ല. ഗതി അന്യഥ അല്ലെ. എന്ത് മാത്രമാണ് നമ്മുടെ ആശ്രയം? ആ ഭഗവാന്റെ തിരുനാമം മാത്രം. ഹരേ കൃഷ്ണ പറയൂ. കലിയുഗത്തില് ആരാ പറയുന്ന? ഹരേ കൃഷ്ണ പറഞ്ഞോളൂ മോനെ. ഹരേ കൃഷ്ണ ആരെ വിളിച്ചത്? സംശയമുണ്ടോ? ഹരേ ഇത് ഭഗവത്ഗീതയിലുള്ള ശ്ലോകം അല്ല കേട്ടോ.
അതാണോ ചോദിക്കുന്നത്? ആം. ഹരേ കൃഷ്ണ, എന്തേ സംശയം ചോദിക്കൂ, പറയാം. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോർ നാസ്ത്യവ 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 ഗതിർ അന്യഥ. എന്താ പറഞ്ഞത്? കലിയുഗത്തില് എന്തില്ല? മറ്റൊരു മാർഗമില്ല, മറ്റൊരു മാർഗമില്ല, മറ്റൊരു മാർഗമില്ല. എന്തൊഴികെ? ഹരിയുടെ നാമം, അല്ലെ? ഹരിയുടെ പരിശുദ്ധമായ നാമം, ഹരേ കൃഷ്ണ മന്ത്രം. ഹരിയുടെ പരിശുദ്ധമായ മന്ത്രമല്ലാതെ, ഹരിയുടെ പരിശുദ്ധമായ മന്ത്രമല്ലാതെ, ഹരിയുടെ പരിശുദ്ധമായ മന്ത്രമല്ലാതെ കലിയുഗത്തിൽ മറ്റൊരു മാർഗവുമില്ല, ഇല്ല ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താണ്? ഭഗവാന്റെ നാമം ഭക്തിയോടുകൂടി, ശ്രദ്ധയോടുകൂടി, പ്രേമത്തോടുകൂടി, അല്ലെ, ചൊല്ലിക്കഴിഞ്ഞാൽ എന്താണ്? ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളതാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ, അല്ലെ, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ, അല്ലെ, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നേടാൻ ഏറ്റവും ശക്തിയുള്ള മന്ത്രമാണ് എന്ത്? ഹരേ കൃഷ്ണ മന്ത്രം, അല്ലെ? ഈ മന്ത്രം നമുക്ക് ആരാണ് പ്രചരിപ്പിച്ചത്? ആരൊക്കെയായിരുന്നു? ശ്രീ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അല്ലെ? അവര് ആ നാമ സങ്കീർത്തനം ചെയ്തുകൊണ്ട് ആ നാമം പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് കൃഷ്ണൻ ആരായിട്ട് വന്നത്? കൃഷ്ണൻ ആരായിട്ട് വന്നു? ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചു, അല്ലെ? കലിയുഗത്തില് 500 വർഷങ്ങൾക്ക് മുമ്പ്. ശ്രദ്ധിക്കണേ, കലിയുഗത്തില് 500 വർഷം, കലിയുഗം തുടങ്ങിയിട്ട് 5000 വർഷമായി. മനസ്സിലായോ? അപ്പൊ ഈ ഗീതയൊക്കെ പറഞ്ഞിട്ട് 5000-ലധികം വർഷമായി, അല്ലെ? ഗീതയൊക്കെ പറഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ മഹാഭാരത യുദ്ധം കഴിഞ്ഞ് 35 വർഷം കഴിഞ്ഞപ്പോഴാണ് ആരും സ്വന്തം ധാമത്തിലേക്ക് മടങ്ങിയത്? ഭഗവാൻ സ്വന്തം ധാമത്തിലേക്ക് മടങ്ങിയത്. അപ്പോഴാണ് ഈ ഗീതയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ, അല്ലെ, സ്വർഗാരോഹണത്തോടു കൂടി, അല്ലെങ്കിൽ ഭഗവാൻ ഈ ധാമം വിട്ട് പോയപ്പാണ്, അല്ലെങ്കിൽ ഭൂമി വിട്ട് പോയപ്പാണ് ഇത് വരുന്നത്, ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത്, ഭാഗവതം ഉണ്ടാവുന്നത്. അപ്പൊ 5000 വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ കിട്ടുന്നത്. അതായത് ഭഗവാന്റെ ചൈതന്യം മുഴുവൻ ഇതിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്, ഭാഗവതത്തിലേക്ക് പ്രവേശിക്കും. അതായത് ഉദ്ധവര് ചോദിക്കാണ്, ഭഗവാൻ ഭഗവാൻ പോയി കഴിഞ്ഞാല്, അല്ലെ, ഭഗവാൻ ഈ ഭൂമി വിട്ട് പോയി കഴിഞ്ഞാല് ജനങ്ങൾ എന്തിനെ ആശ്രയിച്ചാണ്? അല്ലെ, കലിയുഗത്തിലെ ജനങ്ങളെ പ്രത്യേകത നമ്മൾ പഠിച്ചു. അല്പായുസാണ്, മന്ദബുദ്ധികളാണ്, ഭാഗ്യമില്ലാത്തവരാണ്, അല്ലെ? അങ്ങനെയുള്ള അവര് പിന്നെ എങ്ങനെയാണ് ജീവിക്കുക, അല്ലെ, അവരെന്താശ്രയിച്ചിട്ടാണ് ജീവിക്കുക എന്ന് ചോദിച്ചപ്പം ഉദ്ധവരോട് ഭഗവാൻ പറയുന്നതാണ് എന്ത്? ഭഗവാന്റെ ചൈതന്യം മുഴുവൻ ഇതിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്, ഭാഗവതത്തിലേക്ക് പ്രവേശിച്ചു. അതുകൊണ്ടാണ് ഭാഗവതത്തിൽ എന്ത് പറയുന്നത്? പ്രത്യക്ഷ കൃഷ്ണ ഏവഹി എന്ന് പറയാം. ഭാഗവതം എന്താണ്? പ്രത്യക്ഷ കൃഷ്ണനാണ്. മനസ്സിലായോ? കലിയുഗത്തിലെ പ്രത്യക്ഷ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രീമദ് ഭാഗവതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഭാഗവതത്തെ പൂജിക്കണം, ഭാഗവതത്തെ ആദരിക്കണം എന്നൊക്കെ പറയുന്നത്, അല്ലെ? ഭാഗവതത്തിൽ ഏതെങ്കിലും ശ്ലോകങ്ങൾ എന്നും ചൊല്ലിയാൽ തന്നെ വളരെ നല്ലതാണ്, അല്ലെ? അപ്പൊ പറ്റുമെങ്കിൽ കൂടുതൽ വായിക്കാൻ പറ്റുന്നവർക്ക് വായിക്കാം, അല്ലെങ്കിൽ ഒരു ശ്ലോകം ചൊല്ലിയാലും എന്താണ്? വളരെ നല്ലതാണ്. അപ്പോൾ തന്നെയാണ് ഗീത ആരുടെ വാക്കുകളാണ്? ഗീത ആരുടെ വാക്കുകളാണ്? ഭഗവാന്റെ വാക്കുകൾ. അതുകൊണ്ടാണ് ഏറ്റവും വലിയ ജ്ഞാനം ഏതാണ്? ഗീതാജ്ഞാനാണെന്ന് പറയുന്നത്, അല്ലെ? ഭഗവാൻ ജ്ഞാനവും കർമ്മയോഗവും അല്ലെ, കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, അങ്ങനെയാണ് ഭഗവത്ഗീതയിൽ ഉപദേശിച്ചത്. ആദ്യത്തെ 6 അധ്യായങ്ങള്, 1 മുതൽ 6 അധ്യായങ്ങള് കർമ്മയോഗം, 7 മുതൽ 12 വരെ അധ്യായങ്ങളില് ഭക്തിയോഗം, 13 മുതൽ 18 വരെ അധ്യായങ്ങളിൽ എന്ത് പറഞ്ഞു? ജ്ഞാനയോഗം പറഞ്ഞു. അതുകൊണ്ടാണ് ഇത് ആ ഭഗവത്ഗീതയ്ക്കും ഭഗവത്ഗീതയ്ക്കും അത്രയും പ്രാധാന്യതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു 700 ശ്ലോകങ്ങൾ ഉണ്ടെന്ന്, അതിൽ 574 ശ്ലോകങ്ങളും ആരാ പറയുന്നത്? മറന്നുപോയാ? 574 ശ്ലോകങ്ങൾ പറയുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന്റെ വാക്കുകളാണ് ഇതൊക്കെ. നമുക്ക് ഭഗവാന്റെ വാക്കുകളൊക്കെ പഠിക്കാനുള്ള അവസരം തന്നത് തന്നെ, അല്ലെ, എത്രയും മനോഹരമായിട്ട് പഠിക്കാൻ അവസരം തന്നത്, അല്ലെ, അവസരം കിട്ടിയത് ആരുടെ കാരുണ്യം കൊണ്ടാണ്? മഹാപ്രഭുവിന്റെ, അല്ലെ, ശ്രീല പ്രഭുപാദന്റെ കാരുണ്യം കൊണ്ടാണ്. അദ്ദേഹം ഇത്രയും വിശദമായിട്ട്, ഇത്രയും വ്യക്തമായിട്ട്, അല്ലെ, എഴുതിയത് കൊണ്ടാണ് നമുക്ക് വായിക്കുമ്പോൾ തന്നെ ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഭഗവാന് നന്ദി പറയാ, ശ്രീല പ്രഭുപാദിനെ നന്ദി പറയാ, അല്ലെ? നാമപ്രചരണം നടത്തിയവരാണ് ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അവർക്കൊക്കെ നന്ദി പറയും. അവരുടെയൊക്കെ കാരുണ്യം കൊണ്ടും, അല്ലെ, ആ ഗുരു പരമ്പരകളുടെയൊക്കെ അനുഗ്രഹം കൊണ്ടുമാണ് നമുക്കിത് പഠിക്കാനുള്ള അവസരം കിട്ടിയത്.
അല്ലെ? അപ്പൊ ഇതാണ് പറഞ്ഞത്, കലൗ നാസ്തേവ നാസ്തേവ ഗതിരന്യത. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലൗ നാസ്തേവ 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 ഗതിരന്യത. ഇത് ഇതിലുള്ളതാണ്, ബൃഹത് നാരദേയ പുരാണത്തിലുള്ളതാണ്. നാരദേയ പുരാണത്തിലുള്ള ഒരു 2 വരികളാണിത്. ഹരേ കൃഷ്ണ. പിന്നെ എന്തിനാണ് നമ്മൾ നാമം പഠിക്കുന്നത്? ഭഗവാനിലേക്ക് എത്താൻ. അപ്പൊ എന്താണ് നമ്മൾ ചെല്ലേണ്ടത് അല്ലെ? എന്താണ് നമ്മൾ നാമം ചൊല്ലുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ ചൊല്ലല്ല ചെയ്യേണ്ടത്, ഭക്തിയോടുകൂടി ആദരവോടുകൂടി ചെല്ലണം. നമ്മൾ ആരെയാ വിളിക്കുന്നത് ഈ നാമത്തിലൂടെ? ഭഗവാന്റെ പേരാണ് വിളിക്കുന്നത്, ഭഗവാനെയാണ് വിളിക്കുന്നത് അല്ലെ? അപ്പൊ ഭഗവാൻ വിളിക്കുന്നത് നമ്മൾ ഭക്തിയോടുകൂടി ആദരവോടുകൂടി ഈ നാമം ജപിക്കുന്ന സമയത്ത് ഗുരുനാഥന്മാരൊക്കെ പറയുക എന്താ വെച്ചാല്, ഭഗവാൻ നമ്മളെ നാവില് നൃത്തം ചെയ്യുന്ന പറയാ. ഉണ്ണിക്കണ്ണനായിട്ട് ഭഗവാൻ എന്ത് ചെയ്യും? നമ്മളെ നാവില് വന്ന് നൃത്തം ചെയ്ത്. അത്ര ഇഷ്ടമാണ് ഭഗവാൻ നാമം ചെല്ലുന്നത്. മനസ്സിലായോ? അപ്പൊ എന്താണ്, അപ്പൊ ആ നാമം അപ്പൊ അങ്ങനെയുള്ള ആ നാമം ചെല്ലുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയോടുകൂടി ആദരവോടുകൂടി ചെയ്യണം. മനസ്സിലായോ? ഭക്തിയോടുകൂടി ആദരവോടുകൂടി ചെയ്യുന്ന സമയത്ത് എന്താണ്? ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് പൂർണ്ണമായിട്ടും ലഭിക്കും. അപ്പൊ ഇത് മാത്രമല്ല, അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചു നമ്മുടെ മനസ്സെന്താണ്? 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 ഇപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചില്ല, കഴിഞ്ഞ ശ്ലോകത്ത് പഠിച്ചു. എന്തായിരുന്നു പഠിച്ചത്? ചഞ്ചലം. ചഞ്ചലമാണല്ലേ? ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാധി ബലവദൃഢം അല്ലെ? വഴങ്ങാത്തതാണ്, ബലമുള്ളതാണ് അല്ലെ? വാശിന്റെ മനസ്സിന് നല്ലണം, നല്ല വാശിക്കാരനാണ് മനസ്സ്. അപ്പൊ എന്താണ്? അതിനെയൊക്കെ നിയന്ത്രിക്കാൻ അല്ലെ, മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നൊരു ശക്തി എന്ന് പറഞ്ഞാൽ എന്തിനാണുള്ളത്? നാമജപത്തിനാണുള്ളത്. ഹരേ കൃഷ്ണ മന്ത്രം. ഹരേ കൃഷ്ണ മന്ത്രം നമ്മള് ആ ഗുരു പരമ്പരകളൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ഭക്തിയോടുകൂടി ആദരവോടുകൂടി ഭഗവാനോടുള്ള പ്രേമത്തോടു കൂടി ചെല്ലുമ്പോൾ എന്താണ്? നമ്മളെ നിയന്ത്രിക്കാൻ, മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് നമുക്ക് ആര് തരും? ഭഗവാൻ തരും. പിന്നെന്താണ്? ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാവും അല്ലെ? നമ്മൾ ക്രമേണ ഈ നാമം ചൊല്ലുന്നതിനനുസരിച്ച് ആദ്യമൊക്കെ നമുക്ക് ഒരു വിഷമം തോന്നുള്ളൂ, നാമം ചൊല്ലുമ്പോൾ കുറെ ചെല്ലണ്ട എങ്ങനെയൊക്കെ തോന്നും. പിന്നെ നമുക്ക് നാമം ചൊല്ലി നമുക്ക് ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മൾക്ക് ഈ നാമത്തോട് നല്ല ഇഷ്ടം തോന്നും. ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര ചൊല്ലിയാലും എന്താണ്? ഒരു മടുപ്പും ഉണ്ടാവില്ല. നമ്മൾ ചൊല്ലുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ചൊല്ലാൻ നമുക്ക് തോന്നും. അപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ നമ്മള് ഒരു ഹരിദാസ് താക്കൂർ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു. ഹരിദാസ് താക്കൂർ എന്ന് പറഞ്ഞിട്ടുള്ള ആള്, അദ്ദേഹം ഒരു മുസ്ലിം ആയിരുന്നു. മുസ്ലിം ആയിരുന്നെങ്കിൽ അദ്ദേഹത്തെ എന്ത് ചെയ്തു? ഈ പ്രഭാതൊക്കെയാണ് എന്ത് ചെയ്തത്? അദ്ദേഹത്തിന് ദേഷ്യമൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ എന്താക്കി? അദ്ദേഹത്തെ ഡിവോട്ടി ആക്കിയപ്പോ അദ്ദേഹം എന്താ വെച്ചാല് ഒരു ദിവസം എത്ര മണിക്കൂറാണുള്ളത്? 24 മണിക്കൂർ. 24 മണിക്കൂർ. 22 മണിക്കൂർ അദ്ദേഹം നാമം ചൊല്ലും. ആലോചിച്ച് നോക്കൂ, 3 ലക്ഷം നാമാണ് അദ്ദേഹം ഒരു ദിവസം ചൊല്ലുക അല്ലെ? 3 ദിവസം നാമം ചൊല്ലിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യും? ആകെ 2 മണിക്കൂറാണ് അദ്ദേഹം ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ അലക്ക് പാകം ചെയ്യുക അങ്ങനെയൊക്കെ വേണ്ടതിന് ഉപയോഗിക്കുക. ബാക്കി 22 മണിക്കൂർ അദ്ദേഹം എന്തിനു വേണ്ടി ചെലവഴിക്കും? നാമം ജപിക്കാൻ വേണ്ടി. അത്രയും പരിശുദ്ധമായ ആത്മാവായിരുന്നു അദ്ദേഹം. മനസ്സിലായോ? അപ്പൊ അത്രയും നാമം ചൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അത്രയും പരിശുദ്ധി ഉള്ളവർക്കൊക്കെ അത്രയും നാമം ചൊല്ലാനൊക്കെ കഴിയുള്ളൂ. ഈ കലിയുഗത്തിലുള്ളവർക്കൊന്നും അത്രയും പരിശുദ്ധി ഭക്തിയൊന്നും ഇല്ല. ഒരു 4 മണിക്കൂർ കുറച്ചെങ്കിലും ചെല്ലുക എന്താണ്? അത്രയും ഭാഗ്യം അല്ലെ? ചിലരൊക്കെ എന്താണ് നാമം ചെല്ലുന്ന കേൾക്കുന്നതിന് ഇഷ്ടമല്ല. ചിലർ നാമം ചൊല്ലുന്നവരെ എന്തു പറയും? ഓ തുടങ്ങി അല്ലെ? ചില വീട്ടിലെ ചില തിരെ ഈ കലിയുഗത്തിൽ എന്താ വെച്ചാൽ തിരെ ഭക്തി ഇല്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പൊ അമ്മമാരോ അച്ഛമ്മയോ അച്ഛനോ ഒക്കെ കുറച്ച് നാമം ചൊല്ലാൻ നോക്കുകയാണെ തുടങ്ങി എന്ന് പറയും. എന്താണ്? ആ കലിയുടെ സ്വാധീനം കൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ നാമം ചെല്ലുന്നവരെ ഒന്നും പറയാൻ പാടില്ല. അവർ ചെല്ലിക്കോട്ടെ, നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അവരോടൊപ്പം കൂടി ചൊല്ലി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളത് കേൾക്കുക. ഇനി ഒന്നിനും കഴിയുന്നില്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുക, എന്നാലും നല്ലതാണ്. പക്ഷെ ഒരിക്കലും അവരെയൊന്നും പറയാൻ പാടില്ല. കാരണം എന്താ? നാമജപം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അല്ലെ? എല്ലാവർക്കും ഒന്നും സാധിക്കാത്ത ഭഗവാന്റെ കാരുണ്യം ഉള്ളവർക്ക് മാത്രമേ നാമം ചൊല്ലാൻ സാധിക്കുള്ളൂ. മനസ്സിലായോ? അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക? നമ്മൾ കഴിയുന്നത്ര നാമം ചൊല്ലുക അല്ലെ? എത്ര നാമം ചൊല്ലാൻ കഴിയുമോ അത്രയും നമ്മൾ ചൊല്ലുക. അപ്പൊ നിങ്ങളൊക്കെ ഇപ്പോഴേ ഒരു മാലയൊക്കെ ഇല്ല, ഒരു മാലയോ 2 മാലയോ ഒരു 2 മാലയൊക്കെ ജപിക്കണേ 1/4 മണിക്കൂർ വേണ്ട. മനസ്സിലായോ? ഒരു 6-7 മിനിറ്റ് മതി ഒരു മാല ജപിക്കാൻ.
എന്തായാലും 15 മിനിറ്റിന്റെ സുഖമായിട്ട് 2 മാല ജപിക്കുക. അത് നിങ്ങൾ രാവിലെ വൈകുന്നേരം ജപിക്കുമോ? അപ്പൊ തന്നെ 4 മാലയിലെ. അങ്ങനെ നമ്മൾ കുറച്ച് ദിവസം ജപിച്ചു കഴിഞ്ഞാൽ എന്താണ്, കൂടുതൽ ജപിക്കാൻ നമുക്ക് തോന്നും. പിന്നെ ബാക്കി നമ്മൾ അതിന് സമയമില്ല, അങ്ങനെയുള്ള സമയമില്ല എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. എല്ലാ കാര്യങ്ങളും ആരും നടത്തി തരും, ഭഗവാൻ വേണ്ട രീതിയിൽ നടത്തി തരും. ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും പറയുന്ന മാതിരിയല്ല, നമ്മൾ വിചാരിക്കുന്ന മാതിരിയോ നമ്മൾ പറയുന്ന മാതിരിയോ ഒന്നുമല്ല. ഭഗവാന് എന്ത് വിചാരിച്ചാലും അത് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും, അല്ലേ? ഭഗവാന് സാധിക്കാത്തതായിട്ട് വല്ലതുണ്ടോ? ഇല്ല. ആ പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം നമ്മള് നാമം ചൊല്ലാൻ, അല്ലെ? ഇപ്പൊ എന്താ പറഞ്ഞത്? അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ നാമത്തിന് സാധിക്കും. ഭഗവാന്റെ പൂർണ്ണ വിശ്വാസം ഉണ്ടാക്കാൻ ആർക്ക് സാധിക്കും? ഈ നാമം ചൊല്ലുന്നത്. അപ്പൊ നമ്മള് ഭക്തിയോടുകൂടി, ശ്രദ്ധയോടുകൂടി, ആദരവോടുകൂടി വേണം നാമം ചൊല്ലാൻ, അല്ലെ? രാവിലെ ആണെങ്കിൽ രാവിലെ ചൊല്ല, ഇനി വൈകുന്നേരം ആണെങ്കിൽ വൈകുന്നേരം ചൊല്ല. എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ചാത്ര എന്ത് ചെയ്യാ? 2 മാല രാവിലെയും ചൊല്ല, 2 മാല വൈകുന്നേരവും ചൊല്ല. അങ്ങനെ ചൊല്ലിയാൽ എന്താണ്? അത്രയും നമ്മൾ പഠിക്കും, നമുക്ക് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും. അങ്ങനെ നമ്മൾ കൂടുതൽ ഭഗവാനായിട്ട് അടുത്തു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് പിന്നെ വേറെ നമ്മുടെ മനസ്സിന് പിന്നെ വേറെ പ്രശ്നങ്ങളോ വേറെ വിഷമങ്ങളോ ഒന്നുമില്ല. വിഷമം ഉണ്ടാവില്ല എന്നല്ല, എന്ത് വിഷമം വന്നാലും നമുക്ക് എന്തുണ്ടാവും? ഇപ്പൊ പ്രഹ്ലാദന് കണ്ടില്ലേ എന്തെല്ലാം വിഷമം ഉണ്ടായിരുന്നു. എന്നിട്ട് പ്രഹ്ലാദന് വല്ല സങ്കടം ഉണ്ടായിരുന്നോ? പ്രഹ്ലാദന്റെ കഥ പറഞ്ഞു നമ്മള്? പ്രഹ്ലാദന്റെ കഥ പറഞ്ഞോ നമ്മള്? പറഞ്ഞു, അല്ലെ? പ്രഹ്ലാദന് അത്രയൊക്കെ വിഷമം വന്നില്ലേ? പാമ്പിനെ കടിപ്പിക്കാൻ നോക്കി, വിഷം കുടിപ്പിച്ചു, അല്ലെ? വലിയ മലേന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇട്ടു, ആനേനെ കൊണ്ട് ചവിട്ടിക്കാൻ നോക്കി. അതുപോലെ ഹോളികനെ പിടിച്ചിട്ട് എന്ത് ചെയ്തു? ഹിരണ്യകശിപുവിന്റെ സഹോദരിയാണ് ഹോളിക. അവർക്ക് എന്താണ് സാധാരണ അവർക്ക് ഒരു വരണ്ട്, എന്താണ്? തീ തൊട്ടാ പൊള്ളില്ലാന്ന്. അങ്ങനെ അപ്പൊ അവരെന്ത് പറഞ്ഞു? ഏട്ടാ, ഞാൻ തീ തൊട്ടാ ചാവില്ലല്ലോ, അല്ലെ? എനിക്കൊന്നും പറ്റില്ലല്ലോ, പൊള്ളില്ലല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാ? ഞാൻ പ്രഹ്ലാദനെടുത്ത് മടിയിൽ വെച്ചിട്ട് തീയിലിരിക്കാന്ന് പറഞ്ഞു. ഓ, അപ്പൊ റെഡി. അപ്പൊ എല്ലാവരും കൂടി എന്ത് ചെയ്തു? ഒരു വലിയ അഗ്നി കൊണ്ടുണ്ടാക്കി, കുറെ വിറകൊക്കെ കത്തിച്ച്, ചകിരിയും ചിരട്ടയും മരക്കഷ്ണമൊക്കെ കത്തിച്ചിട്ട് നല്ലൊരു കുണ്ടുണ്ടാക്കി, തീക്കുണ്ട. എന്നിട്ട് എന്ത് ചെയ്തു? ഈ ഹോളിക എന്ത് ചെയ്തു? പ്രഹ്ലാദനെ പിടിച്ച് അതിലിരുന്നപ്പം എന്താണ്, ഈ ഹോളിക ആകെ പൊള്ളി അയ്യോ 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 എന്നിട്ട് ഭയങ്കര കരച്ചിലും ബഹളവും. പ്രഹ്ലാദനൊന്നും പറ്റിയില്ല. അപ്പൊ ബ്രഹ്മാവിനോട് ഹോളിക ചോദിക്കുകയാണ്, പിന്നെ എന്തിനാണ് ഈ ഇങ്ങനത്തെ വരം തന്നത്? വരം തരാന്ന് പറഞ്ഞാൽ എന്താണ്? അതെന്നും ഉണ്ടാവണം, അല്ലെ? അപ്പൊ എനിക്കിങ്ങനെ പൊള്ളില്ലാന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഞാൻ അപ്പൊ തീ കയറിയിരുന്നത്. അപ്പൊ ഇങ്ങനെ പറ്റിക്കുകയായിരുന്നു എന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ പറഞ്ഞു. അപ്പോഴാണ് ബ്രഹ്മാവ് പറയുന്നത് എന്താണ്? അത് ആവശ്യത്തിന് ഉപയോഗിക്കണം, അല്ലെ? മറ്റുള്ളവരെ ഉപദ്രവിക്കാനല്ല ഉപയോഗിക്കേണ്ടത്. എന്തിനുപയോഗിക്കണം? ആരുടെ നന്മയ്ക്ക് വേണ്ടി, അല്ലെ? അവനാന്റെ ആവശ്യത്തിന് വേണ്ടി, അവനാന്റെ രക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ എന്താണ്? മറ്റുള്ളവരെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ഉപയോഗിക്കരുത്. അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും അങ്ങനെയുള്ള വരങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഗ്രഹങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മളത് എന്ത് ചെയ്യണം? നമ്മുടെ മറ്റുള്ളവരുടെയും നന്മയ്ക്ക് വേണ്ടി, ഇല്ല ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മളെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് പറഞ്ഞ എന്താണ്? ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്ത്യേവ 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 ഗതിരന്യത. ഈ ശ്ലോകം പഠിക്കണം കേട്ടോ. അപ്പൊ നമ്മളിതിൽ 2 ശ്ലോകമാണ് പഠിക്കാനുള്ളത്. എന്തായിരുന്നു ഒന്നാമത്തെ ശ്ലോകം പറഞ്ഞത്? ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ബലവദ്രുതം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. അല്ലെ? മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല, കാറ്റിനെ വേണമെങ്കിൽ പിടിച്ചു നിർത്താൻ കഴിയും. മനസ്സെന്ന് പറഞ്ഞാൽ എന്താണ്? അത്രയ്ക്ക് ബലവത്തും ദൃഢവുമായിട്ടുള്ളതാണ് എന്ന് അർജുനൻ ആരോട് പറയാണ്? ഭഗവാനോട് പറയാണ്. അതിനാണ് ഭഗവാൻ പരിഹാരം നിർദ്ദേശിക്കുന്നത്. ഈ മനസ്സിനെ ബലവത്താക്കാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. എങ്ങനെ ജപിക്കണം? ആദരവോടുകൂടി, ഭക്തിയോടുകൂടി, ഭഗവാനോടുള്ള പ്രേമത്തോടുകൂടി ജപിക്കുക. മനസ്സിലായോ? അപ്പൊ മനസ്സിന് ബലം കിട്ടും. പിന്നെ എന്താണ്? മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ എന്താണ്? ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാവും. ഇതാണ് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാവും. അപ്പൊ ഇത് രണ്ടും ഉണ്ടായാൽ പിന്നെ നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടാവും, അല്ലെ? നമ്മളിപ്പോ ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും, എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മളുടെയൊക്കെ ലക്ഷ്യം എന്താണ്? സന്തോഷം ഉണ്ടാവുക, അല്ലെ? സന്തോഷം ഉണ്ടാവുക, സമാധാനം ഉണ്ടാവുക എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമല്ല, പകരം എന്താ ഉണ്ടാവുക? വിഷമം ഉണ്ടാവുക, അല്ലെ? ബുദ്ധിമുട്ട് കൂടുക ചെയ്യാം. പക്ഷെ നാമം ജപിച്ചാൽ ഒരിക്കലും എന്ത് കൂടില്ല? വിഷമം കൂടില്ല. ഉള്ള വിഷമം ഇല്ലാതെയാവും ചെയ്യും.
അതുപോലെ സന്തോഷം എന്താണ് കൂടുക ചെയ്യാം. മനസ്സിലായോ? മാത്രല്ല ഇപ്പൊ നമുക്ക് നാമം ജപിച്ചുണ്ടാവുന്ന സന്തോഷം എന്താണ്? എന്നും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. മനസ്സിലായോ? എപ്പോഴും ഉണ്ടാവും ചെയ്യാം. പിന്നെ എന്താണ്? ജ്ഞാനം കിട്ടും. എന്താ ജ്ഞാനം എന്ന് പറഞ്ഞാല്? ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാം, അല്ലെ? നമ്മൾ എത്രമാത്രം നാമം ചൊല്ലി നമ്മളെ മനസ്സ് പരിശുദ്ധമാകുന്നു. അപ്പൊ നമുക്കറിയാം, നമുക്ക് നമ്മളെ മനസ്സെന്ന് പറഞ്ഞാൽ പല മാലിന്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ദേഷ്യമുണ്ട്, അസൂയുണ്ട്, അല്ലെ? പിന്നെ എന്താ ഉള്ളത്? വാശിയുണ്ട്, കുശുമ്പുണ്ട്, വാശിയുണ്ട്, അല്ലെ? അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ വെറുതെ ദേഷ്യം വരും, അല്ലെ? അങ്ങനെയൊക്കെ വരും. അപ്പൊ അങ്ങനെയുള്ള ആ മാലിന്യങ്ങളൊക്കെ ഇല്ലാതെ ആവണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഇങ്ങനെ നാമം ചൊല്ലി ഭഗവാന്റെ നാമം കേൾക്കും തോറും നമ്മളെ മനസ്സെന്താവും? പരിശുദ്ധാവും. പരിശുദ്ധാവുന്നതിനനുസരിച്ച് നമ്മുടെ ദേഷ്യം കുറയും, വാശി കുറയും, അല്ലെ? വേണ്ടാത്ത ചിന്തകളൊക്കെ കുറയും. നമ്മൾ എപ്പോഴും ആരെ കുറിച്ച് ചിന്തിക്കും? ഭഗവാന്റെ, അല്ലെ? നമ്മൾ ആ ഭഗവാന്റെ മനോഹരമായ രൂപം, അല്ലെ? ആ മനോഹരമായ രൂപത്തെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ എന്താണ്? മറ്റൊന്നും നമ്മളെ മനസ്സിലേക്ക് വരില്ല. നമ്മൾ മനോഹരമായ ആ ഭഗവാന്റെ ആ രൂപം വിചാരിച്ചിട്ട് എന്ത് ചെയ്യുക? കണ്ണടച്ചിരുന്ന് നാമം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ ജപിച്ചു കഴിഞ്ഞാല് നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെന്താ സാധിക്കുക? ഭഗവാനിലെ പൂർണ്ണ വിശ്വാസം ഉണ്ടാവും, പിന്നെ എന്താണ്? സന്തോഷം ഉണ്ടാവും, ജ്ഞാനം, ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കും. മനസ്സിലായോ? പിന്നെ മാത്രല്ല നമ്മളെ ബുദ്ധിശക്തി വർദ്ധിക്കുക. അതായത് നമ്മളെ തലച്ചോറിലൊക്കെ പല പുതിയ കോശം, ഈ പഴയ കോശങ്ങളൊക്കെ നശിച്ചിട്ട് എന്തുണ്ടാവും? പുതിയ കോശങ്ങൾ ഉണ്ടാവും. ആ പുതിയ കോശങ്ങളൊക്കെ ഈ നാമജപം കേട്ട് എന്താവും? കൂടുതൽ ശക്തിയുള്ളതും നല്ലതുമായിട്ട് മാറും. മനസ്സിലായോ? അപ്പം നമ്മളാകെ ഫ്രഷ് ആവും, നല്ല ഉഷാറാണ്. നമ്മളെപ്പോഴും എന്തായിരിക്കും? സന്തോഷവാന്മാരായിരിക്കും. എന്ത് പ്രശ്നം വന്നാലും നമുക്ക് എന്തുണ്ടാവില്ല? അത് സാരമില്ല, ഒക്കെ ഭഗവാൻ ഉണ്ടല്ലോ, അല്ലെ? ഭഗവാനുള്ളപ്പോ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്, എല്ലാവരുടെയും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? ഭഗവാൻ. അപ്പൊ നിങ്ങൾ ആ ശാന്തി മന്ത്രം ഓർക്കണം. എന്താണ് ശാന്തി മന്ത്രം? 5-ാം അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകം ഏതാണ്? ഭോക്താരം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂത ജ്ഞാത്വാ ശാന്തി മൃച്ഛതി, അല്ലെ? ആ ശാന്തി, അല്ലെ? ആ നമ്മുടെ മനസ്സിന് ശാന്തി നൽകാൻ, അല്ലെ? നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്, അല്ലെ? ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് ആര്? ഭഗവാൻ. ആ ഭഗവാൻ ഉള്ളപ്പം പിന്നെ നമ്മൾ വേറെ ഒന്നിനും വിഷമിക്കേണ്ട കാര്യമില്ല. ആ ഭഗവാനെ നമ്മള്, അല്ലെ, എന്ത് ചെയ്യണം? ഭക്തിയോടുകൂടി, പ്രേമത്തോടുകൂടി, ആദരവോടുകൂടി ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോഴാണ് നമ്മളെ മനസ്സ് മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഭഗവാന്റെ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കും, സന്തോഷം ഉണ്ടായിരിക്കും. പിന്നെ ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കും, ജ്ഞാനം ഉണ്ടായിരിക്കും. എന്തൊക്കെ ഉണ്ടാവുക? പറയൂ. മനസ്സിനെ ഇതൊക്കെ ചെയ്യാൻ കഴിയും. മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. പറയൂ. പിന്നെ ഭഗവാനിൽ എന്തുണ്ടാവും? പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കും. മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും, ഭഗവാനിലെ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കും. പിന്നെന്താണ്? സന്തോഷം ഉണ്ടാവും, ജ്ഞാനം ഉണ്ടാവും. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കും. ഇത്രയൊക്കെയാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പഠിക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? നാമം ജപിക്കുമ്പോ ഒക്കെ എന്ത് ചെയ്യണം? ഭക്തിയോടുകൂടി, ശ്രദ്ധയോടുകൂടി വേണം നാമം ജപിക്കാൻ. പിന്നെന്താ പറഞ്ഞത്? അല്ലെ? മാത്രല്ല ഭഗവാൻ പറയുന്നുണ്ട്, യജ്ഞാനം ജപയജ്ഞോസ്മി. കലിയുഗത്തില് ഈ യജ്ഞങ്ങളില്, അല്ലെ, യജ്ഞങ്ങളിലുള്ള ഒരു യജ്ഞാണ് ജപയജ്ഞം. ആ ജപയജ്ഞം ആരാണ്? കലിയുഗത്തിലുള്ള യജ്ഞങ്ങളില് ജപയജ്ഞം ആരാണ്? ഭഗവാനാണ്. യജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മൾ ലോക നന്മയ്ക്ക് വേണ്ടി, ഇല്ലെങ്കിൽ എന്തെങ്കിലും നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്ത് പറയും? യജ്ഞം എന്ന് പറയും. മനസ്സിലായോ? അപ്പൊ യജ്ഞത്തിലെ കൂട്ടത്തില് ജപയജ്ഞം എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ പറയുന്നത് യജ്ഞങ്ങളിൽ തിരുനാമം ഭഗവാനാണ്. അപ്പൊ കലിയുഗത്തില് വേറെ ഒന്നിനും ഇത്ര പ്രാധാന്യമില്ല, അല്ലെ? അപ്പം നാമം ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. അവിടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. എന്താ പറയുന്നത്? നമ്മൾ കൃത്യമായിട്ട് നാമം ചെല്ലാം, അല്ലെ? രാവിലെ 2 മാല ചെല്ലാം, വൈകുന്നേരം 2 മാല ചെല്ലാം. ഇനിയിപ്പോ നമുക്ക് ഇന്നിപ്പോ കൂടുതൽ ഒരു മാലയും കൂടി ചെല്ലണം തോന്നുകയാണെങ്കിൽ അത് ചെല്ലാം.
മനസ്സിലായോ? അപ്പൊ അതിനൊന്നും കുഴപ്പമില്ല. അപ്പൊ എന്താണ് ശരിയായിട്ട് നാമം ചൊല്ല. മഹാമന്ത്രം ചൊല്ലുന്നതിനാണ് ചെയ്യേണ്ടത്. എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. അത് പറഞ്ഞില്ലേ? എന്താ പഞ്ചതത്വ മന്ത്രം? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഇത് പറഞ്ഞിട്ടുണ്ടോ എന്താണെന്ന്? അതായത് ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ, ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു. ചൈതന്യ പ്രഭു എന്ന് പറഞ്ഞാൽ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്, കൃഷ്ണൻ തന്നെയാണ് അല്ലെ. കൃഷ്ണൻ രാധാറാണിയുടെ ഭാവത്തില്, ഭക്തി എന്താണെന്ന് അറിയാൻ വേണ്ടി രാധാറാണിയുടെ ഭാവത്തിലും നിറത്തിലും ആരായിട്ട് വന്നതാണ്? ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നതാണ്. നിത്യാനന്ദ പ്രഭു ആരാണ്? ബൽരാം അല്ലേ, ആദിശേഷനാണ്. ശ്രീകൃഷ്ണനായി വന്നപ്പോ ബൽരാമനായിട്ട് വന്നു. അല്ലേ, ശ്രീരാമനായിട്ട് വന്നപ്പോ ആരായിട്ട് വന്നു? ലക്ഷ്മണനായിട്ട് വന്നു. ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചപ്പോ ആരായിട്ട് വന്നു? നിത്യാനന്ദ പ്രഭു ആയിട്ട് വന്നു. ശ്രീ അദ്വൈതാചാര്യരാണ് ആര്? അല്ലേ, ആരാണ്? സദാശിവനും വിഷ്ണുവാണ്. സദാശിവനും വിഷ്ണു ആയിട്ടാണ് ആര് വരുന്നത്? സദാശിവനും വിഷ്ണുവാണ് ആരായിട്ട് വരുന്നത്? അദ്വൈത ആചാര്യരായിട്ട് വരുന്നത്. പിന്നെ ഗദാധര പണ്ഡിറ്റാണ് രാധാറാണി. ശ്രീവാസാദിയാണ് ആര്? നാരദമുനി. അപ്പൊ അവരൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എന്തിനാ അവരൊക്കെ പ്രാർത്ഥിക്കുന്നത്? നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മളെ ശ്രദ്ധ ചിലപ്പോൾ അങ്ങോട്ടേ പോകും. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും അല്ലെ, ചില അക്ഷരങ്ങളൊന്നും ചിലപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് ഉച്ചരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പാപങ്ങൾ ഇല്ലാതെയാവാൻ, അല്ലെ, അതിൻ്റെയൊക്കെ ദോഷങ്ങൾ ഇല്ലാതെയായി നമുക്ക് ഭഗവാനെ വേഗം തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ മന്ത്രം ചൊല്ലുന്നത്, പഞ്ചതത്വ മന്ത്രം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവ. പിന്നെ എന്ത് ചെയ്യണം? മന്ത്രം ശ്രവിക്കുക. അപ്പൊ നമ്മൾ ചൊല്ലുന്ന മന്ത്രം നമ്മൾ കേൾക്കണം. മനസ്സിലായോ? അപ്പൊ ആ ശബ്ദത്തിൽ വേണമെന്നല്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മൾ ചെല്ലുന്ന മന്ത്രം നമ്മൾ കേൾക്കുന്നില്ല എങ്കിൽ നമ്മൾ ശ്രദ്ധ പോയി എന്ന് പറയും അല്ലെ. അപ്പൊ നമുക്ക് മനസ്സിലാവും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ശ്രദ്ധയെ വീണ്ടും നാമത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ എന്താ ചെയ്യേണ്ടത്? ഓരോ പേരും വ്യക്തമായിട്ട് പറയണം. ഹരേ കൃഷ്ണ, ഹരേ രാമ, അല്ലെ, ഒക്കെ വ്യക്തമായിട്ട് ഉച്ചരിക്കണം. ചിലര് തിരക്കിൽ ഇങ്ങനെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, അങ്ങനെ ചൊല്ലി ഹരേ കൃഷ്ണ എന്നാക്കും. അങ്ങനെ പറയാൻ പാടില്ല. ഹരേ എന്ന് തന്നെ വരണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പിന്നെ എന്താ പറഞ്ഞത്? നാമം ചൊല്ലുമ്പോ എന്ത് വേണം? ആദരവോടുകൂടി ഭക്തിയോടുകൂടി മന്ത്രിക്കണം. ഇത് ആരുടെ മന്ത്രം നമ്മൾ ചൊല്ലുന്നത്? ആരുടെ പേരാ ചൊല്ലുന്നത്? ഭഗവാന്റെ അല്ലെ. ഹരേ എന്ന് പറഞ്ഞാൽ രാധാറാണിയാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാരെയും ആകർഷിക്കുന്നവനായ കൃഷ്ണൻ അല്ലെ. രാമൻ എന്ന് പറഞ്ഞതാണ് എല്ലാവർക്കും പരമാനന്ദം നൽകുന്ന രാമനാണ്. അവരോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്ത്? ഭഗവാനുള്ള സേവനങ്ങൾ ചെയ്യുന്നതിൽ എന്നെയും എനിക്കും സാധിക്കണേ, എന്നെയും അംഗമാക്കണേ, എനിക്ക് അതിനുള്ള അവസരങ്ങൾ തരണേ എന്ന് നമ്മൾ ഭഗവാനോട് പറയാണ്. പിന്നെന്താ? നിങ്ങൾക്ക് ഏത് സ്ഥലത്തും ജപം ചെയ്യാം അല്ലെ. എവിടെയാണെങ്കിലും നമുക്ക് ഇരുന്ന് നാമം ചൊല്ലാം. ഇരിക്കുകയോ നടക്കുകയോ ഏതു ദിശയിലും അഭിമുഖീകരിച്ച് നിങ്ങൾക്ക് ജപം ചെയ്യാൻ കഴിയും. അതിനൊന്നും പ്രശ്നമില്ല അല്ലെ. ഇരുന്ന് നാമം ചൊല്ലിയാ കുഴപ്പമില്ല അല്ലെ, നടന്ന് നാമം ചൊല്ലിയാ കുഴപ്പമില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ നടന്ന് നാമം ചൊല്ലുക. ആരോഗ്യത്തിന് കുഴപ്പമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നന്നായിട്ട് ഇരുന്ന് നാമം ചൊല്ലുക. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് ചൊല്ലിയാലും ഒരു കുഴപ്പമില്ല. പിന്നെ എന്താണ്? നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും മന്ത്രം ചൊല്ലാം അല്ലെ. ശരിക്കും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാല് രാവിലെ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങൾക്ക് എപ്പോഴാ സമയം കിട്ടുന്ന വെച്ചാല് രാവിലെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസം ഉണ്ടെങ്കിൽ പിന്നെ ചൊല്ലിയാലും മതി, കുഴപ്പമില്ല. പിന്നെ മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലാൻ പാടില്ല. ഹരേ കൃഷ്ണ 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 ഹരേ എന്ന് മാത്രം ചൊല്ലാൻ പാടില്ല. എന്ത് ചെയ്യണം? ചൊല്ലുമ്പോൾ അത് പൂർണ്ണമായിട്ട് ചൊല്ലണം. പിന്നെ ജലമാലയിലെ കൃഷ്ണമുത്ത് അല്ലെ, ജലമാലയില് ജപമാല ജപിക്കുന്നവർക്ക് അറിയാം വലിയൊരു മുത്തുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അതിൽ നാമം ചൊല്ലാൻ പാടില്ല. അത് പിടിച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത എന്ന് ചെല്ലേണ്ടത്. പിന്നെ മഹാമന്ത്രം ചൊല്ലുമ്പോൾ ചെയ്യരുതാത്ത കാര്യമാണെന്ത്?
അപ്പം പുസ്തകമോ പത്രമോ വായിക്കുമ്പോൾ ഒരാൾ മന്ത്രം ചൊല്ലരുത്. TV, മൊബൈൽ തുടങ്ങിയവ കാണുമ്പോൾ ഒരാൾ മന്ത്രം ചൊല്ലരുത്, അല്ലെ? പക്ഷെ നമ്മൾ നാമം ചൊല്ലുമ്പോൾ വേണേൽ നമുക്ക് പ്രഭുപാദിന്റെ ഒക്കെ നാമം ചൊല്ലുന്ന ഇതുണ്ട്, വീഡിയോ, അല്ലെ? അതൊക്കെ വെച്ചുകൊണ്ട് പ്രഭുപാദിന്റെ നാമം കേട്ടുകൊണ്ട് നമുക്ക് നാമം ചൊല്ലാം, അതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വേറെ ഒന്നും കണ്ടുകൊണ്ട് നാമം ചൊല്ലാൻ പാടില്ല, അതാണ് ചെയ്യുന്നത്. പിന്നെ എന്താണ്, അല്ലെ? നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? എന്തൊക്കെ പറഞ്ഞു? നാമജപം ചൊല്ലിയാൽ എന്തൊക്കെ ഉണ്ടാവും? പറയൂ. മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ ഭഗവാന്റെ മറന്നുപോയോ? പൂർണ്ണ വിശ്വാസം. പിന്നെ നാമം ചൊല്ലി കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? മനസ്സ് ഹാപ്പി ആവൂലേ? പിന്നെന്താണ്? ജ്ഞാനം. ആരെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടാവുക? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടാവും. മനസ്സിലായോ? അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കും. അപ്പൊ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായോ? പിന്നെ മനസ്സമാധാനം ഉണ്ടാവും, അല്ലെ? യഥാർത്ഥ സന്തോഷം ഉണ്ടാവും, ജ്ഞാനോദയം ഉണ്ടാവും. അതൊക്കെ തന്നെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമുക്ക് അത്രയും പറഞ്ഞ ഇവിടെ നിർത്താം. അപ്പൊ ഇന്നത്തെ ക്ലാസ് മനസ്സിലായോ? ഹരേ കൃഷ്ണ പറയൂ. ഹരേ കൃഷ്ണ. പാട്ട് പാടാനുണ്ടോ? ഇന്നാരെ പാട്ട് പഠിച്ചിട്ടുണ്ടോ? ഒരു പാട്ട് പാടിക്കോളൂ. പാടുന്നുണ്ടോ? ഹരേ കൃഷ്ണ. പാട്ട് പാടുന്നുണ്ടേ പാടിക്കോളൂ. ഹരേ കൃഷ്ണ. ശ്രേയ പാടുന്നുണ്ടോ? പാട്ടോ കഥയോ കവിതയോ എന്തെങ്കിലും ചൊല്ലിക്കോ, ഇഷ്ടമുള്ള ചൊല്ലാം. അല്ലെങ്കിൽ കണ്ണന്റെ ചിത്രം വരയ്ക്കുക കേട്ടോ. ചിത്രം വരയ്ക്കാൻ അറിയുന്നവർക്ക് കണ്ണന്റെ ചിത്രമൊക്കെ വരച്ചിട്ട് ഗ്രൂപ്പിലിട്ടാൽ മതി, അല്ലെങ്കിൽ മാതാജിക്ക് കാണിച്ചു ഗ്രൂപ്പിലിട്ടാ. ഗ്രൂപ്പ് കുറച്ചു നേരം തുറന്നു വെച്ചിരിക്കുമല്ലോ, അപ്പൊ കേട്ടോ. ആരെ പാടുന്നുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് അവിടെ നിർത്താം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ. 3 തവണ നാമം ചൊല്ലിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഉറക്കെ ചൊല്ലൂ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഹരേ കൃഷ്ണ പറയൂ. എന്താണ് പറയുന്നത്? പഠിക്കോ. ഞാന് വരച്ചൊരു പടം കാണിച്ചോട്ടെ? ഓ, കാണിച്ചോളൂ. ഹരിബോൽ ഹരിബോൽ. കണ്ണൻ വെണ്ണയൊക്കെ തൈരൊക്കെ തട്ടി മറിച്ച് അവിടെ ഇരിക്കുക അല്ലേ? നല്ല നന്നായിട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നീ കൂടുതൽ ചിത്രങ്ങൾ വരയ്ക്കാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരിബോൽ. ഇതുപോലെ മറ്റുള്ളവർക്കൊക്കെ വരയ്ക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ അത് ഗ്രൂപ്പിലിട്ടോളൂ. മാതാജി എപ്പോഴേലും ഗ്രൂപ്പ് തുറന്നു വെച്ചിട്ടുണ്ടാവും, അപ്പൊ ഗ്രൂപ്പിലിട്ടോളൂ. ബാക്കിയുള്ളവരും വരയ്ക്കാൻ. നാളെ എന്തെങ്കിലും പഠിച്ചു കഥയോ കവിത എന്തെങ്കിലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.